कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण हरे कृष्ण क्लास हरे തുടങ്ങാം. कृष्ण हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കും കേട്ടോ. ഉപജ്ഞാനശീലാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. മാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നിരിനാമിനി നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിരിനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी. എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളപ്പോ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 12ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇന്ന്. 12ാമത്തെ അധ്യായനാണ് അല്ലേ, ഭക്തിയോഗം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഭക്തിയോഗത്തെ കുറിച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളായിട്ട്. എത്രാമത്തെ 7ാമത്തെ അധ്യായത്തിൽ നിന്ന് നമ്മൾ ഭക്തിയോഗത്തെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത് അല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭക്തിയോഗം. ഇപ്പൊ നമ്മള് പല തരത്തിലുള്ള ഭക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്, ഭഗവാൻ അർജുനോട് എന്ത് പറഞ്ഞു? ഭക്തി, എനിക്ക് പലതരത്തിലുള്ള യോഗങ്ങളുണ്ട് അല്ലെ. കർമ്മയോഗം ഉണ്ട്, ജ്ഞാനയോഗം ഉണ്ട്, ധ്യാനയോഗം ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്? ഭക്തിയോഗമാണ്. കാരണം എന്താണ്? ഭക്തിയോഗത്തിൽ കൂടി ഭഗവാനെ വളരെ വേഗത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. അവിടെ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ ഏതാണ് നല്ലത് എന്നുള്ളത് അർജുനൻ ചോദിക്കുകയാണ്. ആരോട്? ഭഗവാനോട്. അപ്പൊ ഭഗവാൻ ഇതിനു മുമ്പ് പറഞ്ഞ നമ്മൾ കുറെ അധ്യായങ്ങളായിട്ട് ഭക്തിയോഗത്തെ കുറിച്ച് കൊണ്ട് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം എന്ത് പറഞ്ഞു? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ കർമ്മങ്ങളുടെ ഫലം ഉപേക്ഷിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞ് പിന്നെ എന്ത് പറഞ്ഞു? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. എല്ലാ കർമ്മങ്ങളും എല്ലാം ഭഗവാനിൽ എത്തുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. 10ാമത്തെ അധ്യായത്തിലെ ചതുർശ്ലോകി അതിൽ പറഞ്ഞു അല്ലെ, 10:8 അഹം സർവസ്യ പ്രഭോ, ഞാൻ എന്നിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ തിരിച്ചു വരാനുള്ള മാർഗങ്ങളാണ് ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്. ആ ഭക്തിയുത സേവനങ്ങളിൽ എന്ത് നമ്മൾ പറഞ്ഞു? നവവിധ ഭക്തി പറഞ്ഞു അല്ലെ. ശ്രവണം, കീർത്തനം, അങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു. അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം,
അവസാനം എന്താ വന്നത്? ആത്മനിവേദനം എന്നുള്ളത് പറഞ്ഞു. അപ്പോ ഇത് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളെ മെയിനായിട്ട് എന്താ പറഞ്ഞത്? ശ്രവണം, കീർത്തനം അല്ലേ? നമ്മളെ ശ്രവിക്കണം ഭഗവാനെ കുറിച്ച്. പിന്നെ കീർത്തനങ്ങൾ, നമ്മളുടെ നാമജപം എന്ന് പറയുന്നതും അതിലാണ് വരുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കണം. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എങ്ങനെ വേണം? നമ്മളത് കേൾക്കും കൂടി വേണം അല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞു. പിന്നെ സതതം കീർത്തയം തോമാം, എപ്പോഴും വേണ്ടി കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലെ ഭഗവാൻ നമ്മളുടെ അടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറഞ്ഞത്? അനന്യ ഭക്തിയെ കുറിച്ച് പറഞ്ഞു. ശുദ്ധ ഭക്തിയിൽ എന്താണ്? എല്ലാം ഭഗവാനെ കുറിച്ച് അല്ലാണ്ട് വേറെ ഒരു വിചാരവും ഇല്ല. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാർ എന്താ പറയുക പറഞ്ഞത്? തുഷ്യൻ ടീച്ചറെ സംബന്ധിച്ച ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് അത്യധികം സന്തോഷം ഉണ്ടാവും. അതിനു വേണ്ടി മാത്രമായിട്ടാണ് അവരുടെ ലൈഫ് അവര് ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ആചാര്യന്മാരാണ് നമ്മൾക്ക് ഇതുമാരത്തെ ഭഗവത്ഗീത മാരത്തെ ബുക്കുകളൊക്കെ തന്നിട്ടുള്ളത്. രാമാനുജാരൻ നമ്മൾ പറഞ്ഞു അല്ലെ? അതുപോലെ പ്രഭുപാദയുടെ പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. ജീവിതം മുഴുവൻ എന്താണ് ഈ ഭക്തി ഇല്ലാത്ത ആൾക്കാരെ ഭക്തിയിലേക്ക് കൊണ്ടുവന്ന് ഭഗവാന്റെ അടുത്ത് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പ്രഭുപാദ ഉണ്ടായിരുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഈ ഇസ്കോൺ എന്ന് പറഞ്ഞ ഒരു സംഘടന പോലും ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ പിന്നെ എന്താണ് പറഞ്ഞത്? അനന്യ ഭക്തി എന്ന് പറയുന്നത് അതാണ്. അതായത് ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ അല്ലാണ്ട് വേറെ ഒന്നും മനസ്സിൽ വരില്ല. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വരിക അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മുടെ മനസ്സിലുണ്ടാവുക? ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ എല്ലാം അതിനേക്കാളും തുച്ഛമായിട്ട് തോന്നും. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല എന്ന് തോന്നും അല്ലെ? അപ്പോ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾക്ക് ഒരു നോവൽ വായിക്കാനാണ് ഇഷ്ടം ഒരാൾക്ക് എന്നുണ്ടെങ്കിൽ ഏത് നോവൽ കണ്ടു കഴിഞ്ഞാൽ അതിനോടൊരു അട്രാക്ഷൻ വരും. അതല്ല സീരിയൽ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ആ സീരിയൽ കാണാനാണ് അല്ലെ ആഗ്രഹം ഉണ്ടാവുക. ഇത് കഴിഞ്ഞ അടുത്തത് എന്താണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കും. 24 മണിക്കൂർ ടിവിയുടെ മുമ്പിൽ നിന്ന് സീരിയൽ കാണുന്ന വയസ്സായ സ്ത്രീകൾ എസ്പെഷ്യലി നമ്മൾ കാണാൻ സാധിക്കില്ല. വീട്ടമ്മമാരൊക്കെ ഒരു റിട്ടയർമെന്റ് ലൈഫിലൊക്കെ വരുമ്പോൾ അതാണ് അവരുടെ ലൈഫ് എന്നുള്ളത് മാതിരി നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് എന്തുകൊണ്ടാണ്? അത് അവർ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ചെയ്യാനാണ് എല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് സമയം ചെലവഴിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാനോട് ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും? ഭഗവാനെ പറ്റി മാത്രമാണ് നമ്മുടെ ഉള്ളിൽ ചിന്ത ഉണ്ടാവുക. അപ്പൊ ഭഗവാനെ പറ്റി കൂടുതൽ അറിയണം, കൂടുതൽ പുസ്തകങ്ങൾ വായിക്കണം, ഭാഗവതത്തിൽ എന്താ പറഞ്ഞതെന്ന് അറിയണം, ചൈതന്യ ചരിതാമൃതത്തിൽ എന്താ പറഞ്ഞതെന്ന് അറിയണം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ചൈതന്യ മഹാപ്രഭു 500 കൊല്ലം മുമ്പ് അദ്ദേഹത്തെ കുറിച്ചുള്ള ബുക്കുകൾ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയാനുള്ള ആഗ്രഹം വരും. അങ്ങനെയാണ് ഭക്തി വർദ്ധിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ എന്താ തോന്നുക? നമുക്ക് വീണ്ടും വീണ്ടും ഭഗവാന്റെ അതിനോടുള്ള ഇഷ്ടം കൂടും അല്ലെ? ഒരിക്കലും അതൊരു അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഭഗവാനോടുള്ള ഇഷ്ടം ഒരിക്കലും കുറയില്ല. ഒരു തവണ വന്നു കഴിഞ്ഞാൽ അത് കൂടുതലാണ്ട് കുറയില്ല ഭഗവാന്റെ അടുത്തുള്ള ഇഷ്ടങ്ങൾ. എങ്ങനെയല്ലെങ്കിൽ നമ്മൾ ഭൗതികമായിട്ട് ഓവറായിട്ട് അറ്റാച്ച്ഡ് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഭൗതികമായിട്ട് ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് വരുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മള് എന്റെ ഈ കാര്യം സാധിച്ചില്ല, അപ്പൊ ഞാൻ ഭഗവാന്റെ അടുത്ത് പോകണില്ല, ഞാൻ ഭഗവാന്റെ നാമം ചെല്ലണില്ല, ആ തരത്തില് അത് എന്ന് പറയുന്നത് അത്രയും മൂഢത്താണ് നമ്മൾക്ക്. ഇപ്പൊ നമ്മൾ ഇത്രയും ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലായി എന്തെന്ന്? നമ്മുടെ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ അല്ല അതിൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത്, നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളാണ് ചോയ്സ് എടുത്തത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് അല്ലെ? അപ്പൊ ഇവിടെ ഭക്തിയോഗത്തില് അർജുനൻ വീണ്ടും അനന്യ ഭക്തിയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിഭൂതികൾ പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അർജുനൻ കഴിഞ്ഞ അധ്യായത്തിൽ എന്താണ്? വിശ്വരൂപം കാണിച്ചു കൊടുത്തു അല്ലെ? അപ്പൊ ആ വിശ്വരൂപം കണ്ടു കഴിയുമ്പോൾ എന്താണ് അർജുനന് മനസ്സിലായത്? ആ വിശ്വരൂപത്തിലാണ് ഭഗവാന്റെ എല്ലാ അതായത് ഈ പ്രപഞ്ച സൃഷ്ടികളെല്ലാം ഭഗവാന്റെ ആ രൂപത്തിലാണുള്ളത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത് എന്നുള്ളത് പൂർണ്ണ ബോധ്യമായി അല്ലേ? അപ്പൊ ഇനി നമ്മളുടെ കർത്തവ്യം എന്താണ്? ആ ഭഗവാനെ പ്രീതിപ്പെടുത്തുക, എങ്ങനെയെങ്കിലും ആ ഭഗവാന്റെ നാമത്തിൽ എത്തുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഇവിടെ ഭക്തിയോഗത്തില് അർജുനൻ വീണ്ടും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് എന്താണ് നമ്മൾക്ക് നോക്കാം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്? ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നതാണ് ഭക്തി എന്താണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ. അപ്പൊ ഭക്തി കൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക, അതാണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ജ്ഞാനയോഗമാണ്. ജ്ഞാനയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഭക്തിയോഗത്തില് നമ്മൾ ഭഗവാനാണ് എന്താണ് പരമദിവ്യോത്തമ പുരുഷൻ, ആ ഭഗവാനെ പൂജിക്കണം. അപ്പോഴാണ് ആ ഭഗവാന്റെ നാമത്തിലേക്ക് പോവാന്ന് നമ്മൾ പറഞ്ഞു തരികയാണ് ആര്? ഭഗവാൻ ഭഗവത്ഗീതയിൽ കൂടെ. അപ്പൊ നമ്മൾ അതിന് സംശയിക്കുന്നില്ല. ഭക്തിയോഗം ചെയ്യുന്ന ആൾക്കാർക്ക് സംശയമില്ല.
അവര് അതിനെ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലാൻ തുടങ്ങുന്നു. നമ്മുടെ മനസ്സ് പവിത്രീകരിക്കപ്പെടുന്നു, അങ്ങനെ ഉണ്ടാവുന്നു. പക്ഷേ ജ്ഞാനയോഗത്തിൽ എന്താ നടക്കുന്നത്? ജ്ഞാനയോഗത്തിൽ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്യും. ഈ ഭഗവാൻ തന്നെയാണോ പരമദിവ്യോത്തമ പുരുഷൻ? എവിടെയൊക്കെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇത് സത്യമാണോ? അപ്പം അങ്ങനെ അന്വേഷണമാണ്. അത് എന്താ പറയാ, ആരോഹ അവരോഹ എന്ന് പറയും. ശരിക്കും പറഞ്ഞാല് ആരോഹ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിയിൽ നിന്ന് തുടങ്ങുകയാണ്. എന്താണ്, ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ചെടി വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം നനയ്ക്കുമ്പോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ചെടി ഉണങ്ങി പോവാണ്. അപ്പൊ നമുക്ക് നമ്മൾ വെള്ളം ഒഴിക്കണം. അപ്പൊ ആരോ പറയും, ആ വെള്ളം ഒഴിച്ച് നോക്കണം, എന്നാലാണ് ചെടി വളരുള്ളൂന്ന്. അപ്പൊ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യണു? നമ്മൾ ആദ്യം തന്നെ പോയിട്ട് വേരിനാണ് വെള്ളം ഒഴിച്ചെന്നുണ്ടെങ്കിൽ ചെടി വലുതാവും അല്ലെ? പക്ഷെ നമ്മൾ ഒരു സ്പെക്കുലേഷൻ മനസ്സോട് കൂടിയിട്ട് നമ്മൾ നോക്കണം. നമുക്ക് നോക്കാം എവിടെ വെള്ളം ഒഴിച്ചാലാണ് ചെടി വളരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് ആദ്യം ഇലയ്ക്ക് മാത്രം വെള്ളം ഒഴിച്ചു, ആദ്യം പിന്നെ പൂവിന് മാത്രം വെള്ളം ഒഴിച്ചു, പിന്നെ തണ്ടിന് മാത്രം വെള്ളം ഒഴിച്ചു. അങ്ങനെ അറിഞ്ഞ് വരുമ്പോൾ അത്രയും ചെടികളെ നശിപ്പിച്ചതിന് ശേഷം അവസാനം വേരിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തെന്ന്, ആ ചെടി വളരും എന്നുള്ളത്. നമ്മളോട് ആദ്യം തന്നെ അത് അറിയുന്ന ആൾക്കാർ പറഞ്ഞു തന്നതാണ് എന്തെന്ന്, വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി ഉണങ്ങി പോവില്ല എന്നുള്ളത്. നമ്മൾ എത്ര ചെടി നശിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ഒരു സമയം പാഴാക്കലാണ് ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാല് നമ്മൾ അന്വേഷിക്കുകയാണ്. ഇതെല്ലാം അതിനോട് പറഞ്ഞു കറക്റ്റാണ്, പക്ഷെ ഇത് കറക്റ്റ് ആണോ തെറ്റാണോ എന്ന് ഞാൻ അന്വേഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി അതിന്റെ ചില സമയത്ത് അത് വർക്കൗട്ട് ആവും. നമ്മൾ അന്വേഷിക്കുകയാണ്, എന്റെ മുത്തച്ഛൻ ആരാണ്, നമ്മൾ പറഞ്ഞല്ലോ ഇതിനു മുമ്പ്, അവരുടെ മുത്തച്ഛൻ ആരാണ്, അങ്ങനെ അന്വേഷിച്ച് ബ്രഹ്മാവ് കഴിഞ്ഞ് കൃഷ്ണ ഭഗവാനിൽ എത്തും. അപ്പൊ നമ്മൾക്ക് മനസ്സിലായി ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മനസ്സിലാക്കുന്നത്. അതിന് എത്ര സമയം നമ്മൾ എടുത്തു അല്ലെ? നമ്മുടെ ലൈഫിന്റെ ഈ വേദഗ്രന്ഥങ്ങൾ മുഴുവൻ പഠിച്ചെടുക്കാനായിട്ട് എത്ര സമയം വേണമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കലിയുഗത്തിൽ സാധിക്കുന്ന കാര്യമാണോ അത്? അപ്പോ അങ്ങനെ പറയുന്നതാണ്. പക്ഷേ അതിലത്തെ എന്താണ്, ചില സമയത്ത് എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറയാണ് ഈ ലോകത്തെ എല്ലാവരും മരിക്കും, നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ നമ്മളോട് അമ്മ പറയാണ് ചെറിയ കുട്ടിയായിരുന്നപ്പോ, ഈ ലോകത്തെ എല്ലാവരും മരിക്കും. അപ്പൊ നമ്മളത് വിശ്വസിച്ചു. അപ്പൊ എല്ലാവരും മരിക്കും. അതെല്ലാം ഞാൻ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. എല്ലാവരും മരിക്കുന്നുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ ഒരാളെ മരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പൊ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാവരും മരിക്കുന്നവരാണ്. അപ്പൊ കറക്റ്റ് ആണ്, മരിക്കുന്നവരാണ്. പക്ഷെ അപ്പൊ എനിക്കൊരു ഡൗട്ട് വരാണ്, ഇപ്പൊ ഞാൻ കാണാത്ത എത്രയോ ഭൂഭാഗങ്ങളുണ്ട്, അവിടുത്തെ ആൾക്കാർ മരിക്കാതിരിക്കാലോ? നമ്മുടെ ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും മരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ അന്വേഷിച്ചു പോവാണ്. അതിനൊരു അറ്റണ്ടോ? അതാണ് ആരോഹം എന്ന് പറയുന്നത്. മേലേക്ക് പോകുന്നത്. അതിന് അവസാനം ഉണ്ടാവില്ല. ചില കാര്യങ്ങളിൽ നമുക്ക് ആൻസർ കിട്ടാം. അത് പൂർണ്ണമായും സത്യമാവണമെന്നില്ല. കാരണം ഈ ഭൂമിയിലെ എല്ലാ ഭാഗത്തും നമുക്ക് പോയി അന്വേഷിക്കാൻ സാധിക്കൂ? നമ്മൾ കണ്ടുപിടിക്കാത്ത എത്രയോ ഭാഗങ്ങൾ ഉണ്ടാവാനല്ലേ ഇനിയും നമുക്ക് പറയാൻ സാധിക്കൂ? ഭഗവാന്റെ സൃഷ്ടികൾ എന്ന് പറയുന്നത് അത്രയും എന്താ പറയാ, മനസ്സിലാവാൻ അത്രയ്ക്കും വാസ്റ്റ് ആണ്, അത്രയും വലുതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മൾ കണ്ടുപിടിക്കാത്ത സ്ഥലങ്ങൾ ഇനിയും ഉണ്ടാവാം, അവിടെയും ആൾക്കാരുണ്ടാവാം. അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതിന് അവസാനം ഇല്ല അല്ലേ? അപ്പൊ അതിന് പകരം നമ്മൾക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് നമ്മളോട് പറയുകയാണ്, ഞാനാണ് ഭഗവാൻ, എന്നെ ആരാധിക്കൂ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ, നിങ്ങളെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് നമ്മൾക്കത് വിശ്വസിച്ചൂടെ? അതാണ് പറയുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ വിശ്വസിച്ചിട്ട് ചെയ്യുമ്പോൾ അതിന് വളരെ കുറച്ച് സമയം മതി. കാരണം അറിയുന്ന ആൾക്കാർ നമ്മൾക്ക് പറഞ്ഞു തന്നതാണ് നമ്മൾ അനുസരിക്കുന്നത്. അപ്പൊ ജ്ഞാനയോഗത്തിന്റെ പ്രത്യേകത എന്താണ്? അവ്യക്തഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്ക് കൂടുതൽ സമയമെടുക്കും, അതിൽ ഒരുപാട് ഡിഫിക്കൽട്ടീസ് വരും. അതാണ് ജ്ഞാനയോഗം ഭക്തിയോഗം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഭഗവാൻ എന്താണ് ഇതിന് മറുപടി പറയണേന്ന് നമ്മൾക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമതാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവരിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്. അപ്പൊ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഭക്തിയുത സേവനത്തില് ചെയ്യുന്ന ആൾക്കാരാണ് പരിപൂർണതയിൽ എത്തുന്നത് എന്ന് പറഞ്ഞു ഭഗവാൻ. അതൊക്കെ. പക്ഷെ ഇവിടെ എന്ത് പറയുന്നു? എന്റെ വ്യക്തിരൂപത്തിൽ. അപ്പൊ ഭഗവാൻ തന്നെ ഈ ശ്ലോകത്തിൽ കൂടെ നമ്മളോട് എന്താ പറയുന്നത്? ഞാനൊരു വ്യക്തിയാണ്, ഞാനൊരു പ്രകാശ വലയമല്ല. യഥാർത്ഥത്തിലുള്ള എന്റെ രൂപം എന്ന് പറയുന്നത് വ്യക്തിരൂപമാണെന്ന് ഭഗവാൻ നമ്മളോട് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരികയാണ്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി അത് മാറണം അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് അപ്പൊ അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ, അപ്പൊ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയിട്ട് ഭഗവാന്റെ ആ വ്യക്തിരൂപത്തെ ആരാധിക്കുന്ന ആൾക്കാര് പരിപൂർണതയുള്ളവരാണ്. അവരാണ് അപ്പൊ വ്യക്തി ശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരല്ല പൂർണ്ണതയുള്ളവർക്ക് ഭഗവാൻ തന്നെ പറയുകയാണ്. ഏതൊക്ഷരമനിർദ്ദേശ്യ അവ്യക്തം
പരിപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? വ്യക്തിശൂന്യ പറയുന്നത് എന്താണ്? ജ്ഞാനയോഗം ചെയ്യുന്ന ആൾക്കാര്, അതായത് ഭഗവാൻ ഒരു എന്താണ് പ്രകാശമാണ് എന്ന് കരുതുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? നമ്മൾ അഷ്ടാംഗയോഗിയാണ് അല്ലെ ജ്ഞാനയോഗത്തിൽ ചെയ്തത് കണ്ടത്. എന്താ ചെയ്തത്? അവര് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് വലിച്ചിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ച് എന്ത് ചെയ്തു? നമ്മളെ കൺട്രോൾ ആക്കുകയാണ്, നമ്മളെ ഇന്ദ്രിയങ്ങളെയെല്ലാം. അതിനുശേഷം എങ്ങനെ കാണണം? അവര് സമഭാവനയോടെ എല്ലാവരെയും ഭഗവാന്റെ അംശങ്ങളാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാൻ പരമാത്മാ രൂപത്തിലാണ് എല്ലാവരിലും ഉള്ളത്. ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ആ ജീവാത്മാവും എന്റെ ഉള്ളിലുള്ള ഈ ജീവാത്മാവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ആ ഭാവനയോട് കൂടിയിട്ട് സർവ്വജീവികളുടെയും നന്മയിൽ തൽപരം. അപ്പൊ എന്തുണ്ടാവും? അവർക്കും നന്മ വരണം. എന്റെ മാതിരി തന്നെ അവരെ കാണാൻ സാധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നന്മ വരണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരും അല്ലെ? പിന്നെന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത, ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്തതായിട്ടുള്ള അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും. അപ്പൊ എന്താണ്? അവരെന്താണ് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് എന്റെ വിശ്വരൂപം മാതിരിയാണ് അവര് ഭഗവാനെ കാണുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് അവരെ മനസ്സിലെ സങ്കല്പം എന്ന് പറയുന്നത്? ഭഗവാന്റെ ആദ്യവും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല, അവസാനവും നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രയും വലുതാണ് അല്ലെ? ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ രൂപത്തിനെ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? കാണാനായിട്ട് സാധിക്കുമോ? അപ്പൊ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലേ? അപ്പൊ അങ്ങനത്തെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ അപ്പൊ ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ആ ഭഗവാനെ പൂർണ്ണമായിട്ട് എന്താണ് ഉപാസിക്കുന്ന ആൾക്കാരും എന്റെ അടുത്ത് എത്തിച്ചേരും. അതായത് അവരും എത്തും. പക്ഷെ എന്താ വ്യത്യാസം? ഇപ്പൊ നമ്മൾ പറഞ്ഞത് അതിന് ഒരുപാട് കാലം എടുക്കും. ഈ കലിയുഗത്തിൽ നമ്മൾ ഒരാളുടെ ജന്മം കൊണ്ട് സാധിച്ചു എന്ന് വരില്ല എന്നുള്ളതാണ് പറയുന്നത്. ക്ലേശോധിക തരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇവിടെ അവർ കാണിച്ചത് ഒരു പ്രകാശമായിട്ടാണ് കാണുന്നത് അല്ലെ? വ്യക്തി ശൂന്യം എന്ന് പറയുമ്പോൾ. അപ്പൊ നമ്മൾ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മനസ്സിൽ ഒരാളെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ നമ്മളുടെ ചുറ്റും നമ്മൾ കാണുന്നത് എല്ലാം വ്യക്തികളാണ്. വ്യക്തി രൂപത്തിലാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയുന്നത് അല്ലെ? ഈ ലൈറ്റിന് ഇപ്പൊ നമ്മുടെ ചുറ്റും വായുണ്ട്, നമ്മൾക്ക് ഓക്സിജൻ ആണ് നമ്മളുടെ ജീവിതം നിലനിർത്തുന്നത്. ആ ഓക്സിജനെ ഒന്ന് ധ്യാനിക്കൂ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. സാധ്യമാണോ അത്? അല്ല. നമ്മൾക്ക് നമ്മളുടെ മനസ്സിൽ ധ്യാനിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപം വേണം നമ്മൾക്ക്. അപ്പൊ ഒരു ലൈറ്റ് ആയിട്ട് നമുക്ക് ധ്യാനിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിനേക്കാൾ കൂടുതൽ എന്താണ് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന എന്താണ് പ്രേമം കൊണ്ട് അഞ്ജനെഴുതിയ കണ്ണുകൾ കൊണ്ട് എങ്ങനെ കാണണം ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ, അതായത് കന്ദർപ്പ കോടി കമനീയ വിശേഷ രൂപം ഗോവിന്ദമാദി പുരുഷം തമഹം വജാമി എന്ന് പറഞ്ഞ ബ്രഹ്മസംഹിതയിലെ ആ ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ ആ ശ്ലോകത്തിൽ ഭഗവാനെ ഇങ്ങനെ മഞ്ഞ പട്ടുടയാടൊക്കെ കൊടുത്തിട്ട് മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു രൂപമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രൂപമാണ് നമ്മൾക്ക് സങ്കല്പിക്കാൻ പറഞ്ഞത് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര എളുപ്പമായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂല്ലേ? കാരണം ഭഗവാന്റെ ഒരുപാട് പിക്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വിഗ്രഹ രൂപങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ ആ രൂപം കണ്ടത് കൊണ്ടാണ് നമ്മൾക്ക് മനസ്സിൽ ധ്യാനിക്കാൻ എളുപ്പം വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ? അപ്പൊ വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് ഒരു ഭഗവാനെ ധ്യാനിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനേക്കാൾ എളുപ്പം എന്താണ്? ഒരു വ്യക്തിയുടെ രൂപത്തില് നമ്മൾക്ക് നിന്റെ അച്ഛനെ കുറിച്ച് ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. കാരണം അച്ഛന്റെ രൂപം നമ്മൾക്ക് മനസ്സിൽ വരും. അതൊരു എനർജി ആണെന്ന് നമ്മൾക്കത് സങ്കല്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? മനസ്സിൽ കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? അപ്പൊ ആ തരത്തിൽ ധ്യാനിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം.
ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കപ്പെട്ട ഏതെങ്കിലും ഒരു പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇനി നമ്മളോട് എന്താണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? അതിന് ബുദ്ധിമുട്ടുണ്ടോ? എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മളുടെ പണ്ട് ഇപ്പൊ എന്ന് പറയുമ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലൊക്കെ കത്ത് കൊണ്ടിടുക എന്നൊക്കെ പറഞ്ഞത് വളരെ വിരളമാണ് അല്ലെ. എല്ലാം ഇപ്പൊ മൊബൈൽ ഫോൺ ഉണ്ട്, നമ്മൾക്ക് ജിമെയിൽ ഉണ്ട്, ഇമെയിൽ ഉണ്ട്. അതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അത്രയും ഫാസ്റ്റ് ആയിട്ട് നമ്മൾക്ക് ഇൻഫർമേഷൻ എത്തിക്കുന്നതാണ്. പക്ഷെ മുമ്പ് എങ്ങനെയായിരുന്നു? കത്തുകളിൽ കൂടിയായിരുന്നു നമ്മൾ ഒരാളെ കുറിച്ച് അറിഞ്ഞിരുന്നത് അല്ലെ, ദൂര സ്ഥലത്തുള്ള ആൾക്കാരെ കുറിച്ചിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് കുറച്ച് ദൂരത്തായിരിക്കും. അപ്പൊ ഈ സ്ട്രീറ്റിലെ എവിടെയെങ്കിലും നമ്മളുടെ ഈ ഇതുമാതിരി ആ ചുവന്ന ബോക്സ് വെച്ചിട്ടുണ്ടാവും അല്ലെ, തപാൽ പെട്ടി വെച്ചിട്ടുണ്ടാവും. അതിൽ കൊണ്ടുപോയി ഇട്ടാല് പോസ്റ്റ്മാൻ അവിടെ വന്നിട്ട് ഒരു പർട്ടിക്കുലർ ടൈമിൽ 2 3 തവണ വന്നിട്ട് അതിൽ നിന്നുള്ള കത്തുകളൊക്കെ എടുത്തുകൊണ്ട് പോയി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവർ അയച്ചു വിടും. അങ്ങനെ ചെയ്യും അല്ലെ. പക്ഷേ നമ്മൾക്കറിയാം അത് തപാൽ പെട്ടി കണ്ടാൽ നിറം കണ്ടാൽ ഞാൻ അറിയാം അല്ലെ, റെഡ് കളറിലാണ് ഉണ്ടാവുക. അങ്ങനെ എഴുതിയിട്ടുള്ള ഇത് കണ്ട പോസ്റ്റ് ബോക്സ് എഴുതിയിട്ടുണ്ടാവും. അതിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഐഡിയ ഉണ്ട് ഇങ്ങനത്തെ മാതിരി പെട്ടിയാണെന്ന്. പക്ഷെ വേറൊരു ചുമന്ന ഒരു പെട്ടി ഇരിക്കുന്നുണ്ട്, അത് അംഗീകൃത അല്ലാണ്ട് ഒരു പെട്ടി ആ തെരുവിൽ ഇരിക്കുന്നുണ്ട്. അതിൽ കൊണ്ടുപോയി നമ്മൾ പെട്ടിയിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ, കത്തിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തിട്ട് പോവില്ല അല്ലെ. അപ്പൊ എന്താണ് അംഗീകൃതമായിട്ടുള്ളത്? അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന് പറഞ്ഞാല്, ഭഗവാന്റെ അർച്ചവിഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ആരാധിക്കുന്ന രൂപങ്ങൾ. അത് വിഗ്രഹ രൂപത്തിലാവാം, ഫോട്ടോ രൂപത്തിലാവാം, അങ്ങനെ ആ രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ആ ഭഗവാൻ അതിൽ കൂടി നമ്മളിലേക്ക് അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു അർച്ചവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ആ ഒരു എന്താണ് വിഗ്രഹ രൂപമായിട്ടല്ല അതിനെ കാണേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്തെന്ന്, നമ്മൾക്ക് ഈസി ആയിട്ട് ഒരുപാട് ദൂരത്തുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ഭഗവാനെ ധ്യാനിച്ച് നമ്മൾക്ക് എത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട് നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന മരത്തുള്ള ഒരു വിഗ്രഹമായിട്ട് ഭഗവാൻ വരികയാണ്. പക്ഷെ അതിൽ എന്താ വ്യത്യാസം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഭഗവാനെ ആരാധിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അതിന് എന്റെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് പറയണം ഇത് കൃഷ്ണ ഭഗവാനാണ് ഇന്ന് മുതൽ എന്ന് പറഞ്ഞിട്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വരുമോ? വരില്ല. കാരണം അതിന് ആ ഒരു പ്രത്യേക ആ രൂപം നമ്മൾക്കുണ്ട്. കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപമുണ്ട്, ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രൂപമുണ്ട്, ഗണപതി എന്ന് പറഞ്ഞാൽ വേറൊരു രൂപമുണ്ട്. ആ രൂപത്തിൽ തന്നെ നമ്മൾ ധ്യാനിക്കണം. അപ്പൊ അതിനാണ് നമ്മൾക്കൊരു അതുകൊണ്ടാണ് ആധികാരികമായിട്ട് എന്ന് പറയുന്നത്. ആധികാരികമായിട്ടുള്ള ഒരു രൂപമുണ്ട് ഭഗവാന്. ആ രൂപത്തിൽ ഇപ്പൊ നമ്മൾക്ക് എവിടെ കൃഷ്ണ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാമല്ലേ അത് കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ ആണ്. അത് ഗണപതിയുടെ ഫോട്ടോ ആണ് നമ്മൾ പറയോ? ഇല്ല. എന്തുകൊണ്ടാണ്? അത് എത്രയോ ആൾക്കാർ വരയ്ക്കുന്നുണ്ടായിരിക്കാം, മുഖത്തിന്റെ ഭംഗിക്ക് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം, പക്ഷെ ആ രൂപം കണ്ടുമ്പോൾ നമുക്ക് അത് കൃഷ്ണ ഭഗവാനാണ്, നമുക്ക് അറിയാം അല്ലേ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഉള്ള രൂപത്തില് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മളിൽ പ്രീതിപ്പെടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാവിഗ്രഹം എന്തിനാണ് തരുന്നത്? നമ്മൾക്ക് അവിടെ ദൂരെയുള്ള ഒരു ഭഗവാനെ പൂജിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളുടെ വീട്ടിലിരുന്ന് നമ്മൾക്ക് പൂജിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ അതിൽ സന്നിഹിതനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ആർക്കാണ് പ്രഹ്ലാദ മഹാരാജിന് പില്ലറിൽ നിന്ന് ഭഗവാൻ പുറത്തു വന്നു അല്ലെ, അതുപോലെ നമ്മുടെ അർച്ചവിഗ്രഹത്തിൽ ആ ഭഗവാൻ അത് ആലോചിക്കാറുണ്ടോ? നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ വിഗ്രഹം വെച്ചിട്ടുണ്ടാവും, നമ്മളൊരു മേ ബി ഒരു തുളസി വെള്ളം നമ്മൾ വെച്ച് ആരാധന ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ എന്തായാലും വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ പോയി പ്രാർത്ഥിക്കും, ഭഗവാനെ എന്തെങ്കിലും നാമം ചെല്ലും. അത് കഴിഞ്ഞിട്ട് പറയും ഭഗവാനെ എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ നടത്തി തരണ്ടേ, എനിക്ക് അസുഖമൊന്നും വരുത്തല്ലേ, കുറെ പൈസ ഉണ്ടാവണേ, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ഇങ്ങനെയൊക്കെ നമ്മൾ പോയി നിന്ന് പ്രാർത്ഥിക്കും. പക്ഷെ ആ പ്രാർത്ഥിച്ചൊക്കെ അപ്പൊ മേ ബി നമ്മൾക്ക് ഒരു ഭഗവാന്റെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പൂജാറൂമിന്റെ പുറത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പണി കഴിയുമ്പോൾ മകൻ ഇരുന്ന് എന്തോ കുറുമ്പ് കാണിക്കുന്നുണ്ട്. അപ്പൊ അവരെ അതേ മരുന്ന് ചീത്ത വിളിക്കും. അപ്പൊ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കുന്നുണ്ടോ ഭഗവാനെ സാക്ഷി നിർത്തിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ ദേഷ്യം വന്നിട്ട്? ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നമ്മള് ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്നുണ്ട്, അതിന് മുമ്പിൽ നമ്മുടെ കാലും മേലെ കാലൊക്കെ കയറ്റി വെച്ചിരുന്ന് ഉറക്കം നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കും മറ്റുള്ളവരോട്, പല കാര്യങ്ങൾ പരദൂഷങ്ങളാവാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ടോ ഭഗവാന്റെ മുമ്പിലാണ് നമ്മൾ കാലം കയറ്റി വെച്ചിരിക്കുന്നത്? ഒരു ബഹുമാനമില്ലാത്ത മാതിരി നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഒരു വ്യക്തി രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. ആ ഒരു ഭാവന നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ആ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുന്ന ലെവലിലേക്ക്. അത് അത്ര എളുപ്പമല്ല. പക്ഷെ അതിനുവേണ്ടി നമ്മൾ എന്ത് തുടങ്ങണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. അപ്പൊ ഹേ പാർത്ഥ
എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവ്വകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ജനന മരണം ഈ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിന് ജനന മരണങ്ങളുടെ ഒരു ഇതായിട്ടാണ്, എന്താണ്, സമുദ്രമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഭഗവാൻ എത്ര കാരുണ്യവാനാണ് അല്ലെ. കണ്ടോ, കൈ ഇങ്ങനെ പിടിച്ച്, അപ്പൊ നമ്മൾ കുറച്ചൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ കൈയും നീട്ടിയിട്ട് വരും നമ്മളെ പിടിച്ച് മേലേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ആ ഭക്തിയുത സേവനങ്ങൾക്കുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഭഗവാൻ തന്നെ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഒരാളെ കാണാനുണ്ട് അല്ലെ. അയാളെ എങ്ങനെയാണ് നിൽക്കുന്നത് നോക്കൂ. ഒരു മരത്തുമ്മ ഇങ്ങനെ പിടിച്ചു തൂങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പുറത്ത് ഭഗവാനുണ്ട്, ഇപ്പുറത്ത് എന്താണ്, ആന മരത്തിനെ പിടിച്ചു കുലുക്കുന്നുണ്ട്. മേലെ ഒരു വെള്ളയും കറുപ്പായിട്ടുള്ള എലികളുണ്ട്, 2 എലികളുണ്ട്. മേലെ എന്താണ് കാണുന്നത്, ഒരു തേനീച്ചക്കൂടുണ്ട്. ഇത്രയാണ്. താഴെ എന്താണ്, ഒരു എന്താണ്, കുളം മാരിയുണ്ട്. അതിൽ നിറയെ എന്താണ്, വിഷപ്പാമ്പുകളാണ് നമ്മൾ കാണുന്നത് അല്ലെ. അപ്പൊ ഇനി ഈ ആള് എന്ന് പറയുന്നതാണ് നമ്മൾ ആ തൂങ്ങി കിടക്കുന്ന ആള്. അതിൽ നമ്മളുടെ ഒക്കെ അനുഭവിക്കാനുള്ള കർമ്മഫലങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. ആ കർമ്മഫലങ്ങൾ അനുഭവിക്കണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ. ഓരോ ജന്മത്തിലും കുറച്ച് സഞ്ചിത പാപം എന്ന് പറയും, നമ്മുടെ പാപങ്ങളുടെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം. അത് അനുഭവിക്കാനുള്ള ഒരു മോട്ടയും കൊണ്ടിട്ടാണ് നമ്മൾ വരിക എന്നാണ് പറയുന്നത്. അതാണ് നമ്മളുടെ ഈ ആനയായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പാപഫലങ്ങൾ അനുഭവിക്കണോ അല്ലെങ്കിൽ പുണ്യങ്ങൾ അനുഭവിക്കണോ, അതാണ് ഈ ആന. അപ്പൊ ആന എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ മരത്തിനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മരത്തിനെ ആട്ടിക്കൊണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക, ഇയാളുടെ അവസ്ഥ എന്താണ്, അയാൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് താഴെ വീഴാന്ന് അറിയില്ല, മാതിരി ആടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ എന്താണ്, ഈ കർമ്മഫലങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഉണ്ടായിരുന്നുണ്ടാവും, അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് നമ്മൾ പിടിച്ചു നിന്നിട്ടുണ്ടാവും. പക്ഷെ ഈ ആന എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് ഒരു ലെവൽ. ഇനി താഴെ എന്താ കാണുന്നത്, ആ പിടിവിട്ട് കഴിഞ്ഞാൽ, ഈ ആന ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിടിവിട്ട് കഴിഞ്ഞാൽ എവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്, ആ സമുദ്രത്തിലേക്കാണ്, വെള്ളത്തിലേക്ക്, അവിടെയാണ് വിഷപ്പാമ്പുകളുടെ അടുത്തേക്കാണ് താഴേക്ക് വീഴാൻ പോകുന്നത്. അതായത് ഇപ്പൊ നമ്മളുടെ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാല് ഈ മേലെ കാണുന്ന കമ്പിൽ വന്നിട്ട് ഒരു വെള്ള എലിയും കറുത്ത എലിയും ഉണ്ട് അല്ലെ. അത് രാവും പകലുമാണ്. അവരെന്താ ചെയ്തിരിക്കുന്നത്, അവര് ആ മരത്തിന്റെ ഇതിനെ കരണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ജന്മമാണ് ഈ മരം അല്ലെ. അപ്പൊ ഈ ജന്മം എപ്പോ വേണമെങ്കിൽ അവസാനിക്കാം, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അവര് കറണ്ട് അവസാനിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ആ ബ്രാഞ്ച് ഒടിഞ്ഞ് താഴത്തേക്ക് വീഴും അല്ലെ. അതോടുകൂടി അതാണ് അയാളുടെ മരണം. അപ്പൊ ആ മരണത്തിൽ വന്നു കഴിഞ്ഞാൽ അയാൾ താഴെ വീഴാൻ പോകുന്നത് ഈ പാമ്പുകളുടെ അടുത്തേക്കാണ്. അതായത് വീണ്ടും ഈ ദുഃഖസാഗരത്തിലേക്കാണ്. ജന്മമൃത്യു ജരാവ്യാധി, ഇവിടെ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഇപ്പുറത്താണെന്നുണ്ടെങ്കിലോ, എന്നാ ഭഗവാൻ ഇങ്ങനെ കാരുണ്യവാനായിട്ട് ഇങ്ങനെ കയ്യും നീട്ടി നിൽക്കാണ്, വരൂ എന്ന് പറഞ്ഞിട്ട്. ഒരു കയ്യ് ഒന്ന് അങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോവാം അല്ലേ. പക്ഷെ അയാൾ അത് ചെയ്യുന്നില്ല. എന്താ കാരണം എന്ന് ആലോചിക്കൂ. ഇത്രയും കഷ്ടത്തിലാണ് നിൽക്കുന്നത്. ആ ആന മരത്തിനെ താഴത്തേക്ക് വിടാം, നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ട് നമ്മൾ താഴെ വീഴാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജന്മം അവസാനിക്കുമ്പോ അതായത് ആ രാത്രിയും പകലും കാണിക്കുന്നുണ്ടല്ലേ, ആ ജന്മം അവസാനിക്കുമ്പോ നമ്മൾ താഴേക്ക് വീഴാം. പക്ഷെ ഇതിലൊന്നും കുലുക്കല്ലാണ്ട് അയാൾ നിന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, മേലാ തേനീച്ചക്കൂട്ടിൽ നിന്ന് ഓരോ തുള്ളി തേന് അപ്പപ്പോ താഴത്തേക്ക് വീഴുന്നുണ്ട്. അത് നക്കിക്കൊണ്ടിരിക്കുകയാണ് അയാള്. അതാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, നമ്മൾ പറയുന്ന ആ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ അത് കിട്ടുമ്പോൾ നമ്മൾ എന്താ വീണ്ടും വിചാരിക്കുന്നത്, അയാൾ വിചാരിക്കുന്നത് ഇനി വീണ്ടും ഒരു തുള്ളി ഡ്രോപ്പും കൂടി എനിക്ക് കിട്ടും. ഇപ്പൊ ഭഗവാൻ വിളിക്കുമ്പോഴും അയാൾ എന്താ പറയുന്നത്, ആ ഒരു തുള്ളി ഡ്രോപ്പ് കൂടി എനിക്ക് ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ എന്നിട്ട് വരാം എന്നുള്ള മാതിരിയാണ് ആ മനോഭാവം നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അപ്പൊ ഏത് തരത്തിൽ നോക്കിയാലും രക്ഷയില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ പോലും ഭഗവാൻ വിളിച്ചിട്ട് നമ്മൾ പോവാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താണ്, അരണ്യങ്ങളെ പോലുള്ള ആ ഒരു അത്രയും സുഖസൗകര്യത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ കൊണ്ടുപോകാൻ വന്നിട്ടുള്ളത് അല്ലെ. നോക്കൂ, ഈ അവസ്ഥയും ആ അവസ്ഥയും നമ്മളുടെ വ്യത്യാസം മനസ്സിലാവേണ്ടത് കാണുമ്പോൾ ഇനിയെങ്കിലും നമ്മൾ അത് മനസ്സിലാക്കണം. ഇത് യഥാർത്ഥ ഒരു പിക്ചറൈസേഷൻ ആണ് നമ്മുടെ ലൈഫിന്റെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇനിയെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ തുടങ്ങുക. മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവിശിഷ്യസി മയ്യേവ അധഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ പരസുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇനി ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, പറയും ഭഗവാനിൽ തന്നെ എപ്പോഴും മനസ്സ് വ്യാപിപ്പിക്കുക. ഇപ്പൊ ഇവിടെ ആ പിക്ചറിൽ ആരെ കാണുന്നത്, ഭഗവാന്റെ കൂടെ നിറയെ ഗോപബാലന്മാരാണല്ലേ. അവിടെ വൃന്ദാവനത്തില്
കാട്ടിൽ പോയിട്ട് പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോഴത്തെ ആ രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ അപ്പൊ ചെയ്യാറ്? ഓരോരുത്തരുടെ കയ്യിൽ നിന്നും എടുത്ത് ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ വായിൽ നിന്ന് പോലും എടുത്ത് കഴിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കണ്ടിട്ടാണ്, അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഇരിക്കുമ്പോ, അപ്പൊ ഭഗവാൻ ചുറ്റും കുട്ടികളുണ്ട് അല്ലെ, അവരുടെ ഭഗവാന്റെ പിന്നിൽ കുറച്ച് കുട്ടികളെ നമ്മൾക്ക് കാണാം. പക്ഷെ ആ ഓരോ കുട്ടിക്കും ഭഗവാൻ അവരുടെ നേരെ തിരിഞ്ഞിരിക്കണ മാതിരി അത്രേ തോന്നുക. അതുപോലെ അവരോട് സംസാരിക്കുന്ന, അവരുടെ ഭക്ഷണം എടുത്ത് കഴിക്കണ മാതിരിയാണ് അത്രേ തോന്നുക. ആ ഭഗവാന്റെ ഓരോ ലീലകൾ അല്ലേ. അപ്പൊ ഇങ്ങനെ ഈ ലീലകൾ കണ്ടിട്ടാണ് എന്താണ് ബ്രഹ്മവിമോഹനം, ബ്രഹ്മാവ് വന്നിട്ട് എന്താണ് വിചാരിക്കുന്നത്? അയ്യേ ഭഗവാനാണോ ഇത്? ഭഗവാനൊന്നുമല്ല, ഇത് ഏതോ ഒരു കുട്ടിയാണ്. ആരെങ്കിലും എച്ചിലൊക്കെ എടുത്ത് കഴിക്കൂ, അതും ഈ ഗോപക്കുട്ടികളുടെ വായിലിരിക്കുന്ന ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കി ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്? ആദ്യം ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഗോക്കളെ കൊണ്ടുപോയത് അല്ലെ. അതിനുശേഷം ഗോപക്കുട്ടികളെയും കൊണ്ടുപോയി. പക്ഷെ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ ഓരോരുത്തരുടെ രൂപമായിട്ട് വിസ്തരിച്ചിട്ട് ഒരു ഏത് അമ്മമാർക്കും അറിയാത്ത മാതിരി തിരിച്ചു വൈകുന്നേരം വീടുകളിലേക്ക് വന്നു. അപ്പൊ ആ ഓരോ അമ്മമാർക്കും ഭഗവാനെയാണ് കിട്ടിയത് പിന്നീട് ഒരു കൊല്ലം. കാരണം ബ്രഹ്മാവിന്റെ ഒരു കണ്ണ് തുറക്കുന്ന ആ നിമിഷം എന്ന് പറയുന്നത് നമ്മളുടെ ഭൂലോകത്തിലെ ഒരു വർഷമാണ്. അപ്പൊ ഒരു കൊല്ലം എത്ര ഭാഗ്യം ചെയ്തവരാണ് ആ അമ്മമാരെന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാനെ താലോലിക്കാൻ, തന്റെ മക്കളുടെ രൂപത്തിൽ ആ ഭഗവാനെ താലോലിക്കാനുള്ള ഭാഗ്യം ഓരോരുത്തർക്കും ഭഗവാൻ കൊടുത്തു ആ വൃന്ദാവനത്തിലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും ഭഗവാന്റെ ഒരു ലീലയാണ് അല്ലെ. അതുപോലെ തന്നെ ബ്രഹ്മാവ് കണ്ണു തുറന്നു നോക്കുമ്പോഴാണ് രണ്ട് സ്ഥലത്തും ഒരേ ഒരു റെപ്ലിക്ക, അതായത് ഒരേ മാതിരി ഉണ്ട്. അപ്പോഴാണ് ബ്രഹ്മാവിന് തെറ്റ് മനസ്സിലാവുന്നത്, എന്നിട്ട് വന്നിട്ട് മാപ്പ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകൾ അചിന്ത്യമാണ്. അപ്പൊ എന്ത് വേണം? ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനില് മനസ്സുറപ്പിച്ച് നമ്മള് കർമ്മങ്ങൾ ചെയ്യണം. അപ്പോ ഭഗവാൻ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടാവും, ഭഗവാന്റെ ഉള്ളിലും നമ്മൾ ഉണ്ടാവും. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തന് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ മന്ത്രവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ അതീന്ദ്രിയ രൂപനാണ് അല്ലെ. ഭഗവാന്റെ മന്ത്രമോ കൈകളോ കാലുകളോ ഒന്നും തമ്മിൽ വ്യത്യാസമില്ല. ആ മന്ത്രവും ഭഗവാന്റെ ശബ്ദവും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെ ഉച്ചരിക്കുമ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തി യോഗമായ നമ്മളുടെ നാവില് നൃത്തം വെക്കും എന്നാണ് പറയുന്നത്. യോഗമായ എന്ന് പറയുന്നതാണ് ഭഗവാന്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത്. മഹാമായ എന്ന് പറയുന്നതാണ് നമ്മളെ വ്യാമോഹിപ്പിക്കുന്നത്. 3 പ്രകൃതി ഗുണങ്ങളുടെ ഉള്ളിൽ നമ്മളെ ഇടുന്നത് മഹാമായയാണ്. അപ്പൊ യോഗമായ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാന്റെ പ്രൊട്ടക്ഷനിലാണ്. മഹാമായ ഒരിക്കലും നമ്മുടെ അടുത്ത് വരാനായിട്ട് പറ്റില്ല. അത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞ പോലെ പ്രകാശവും ഇരുട്ടും മാതിരിയാണ്. പ്രകാശം വന്നു കഴിഞ്ഞാൽ ഇരുട്ടിന് നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാന്റെ യോഗമായ നമ്മളിലേക്ക് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരിക്കലും മഹാമായ നമ്മള് അടുത്തേക്ക് വരില്ല. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കും. ഈ ഭൗതിക കാര്യങ്ങളിലൊന്നും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആ നാവിന്മേൽ എപ്പോഴും ഭഗവാന്റെ നാമം നൃത്തമാടും. അതുപോലെ തന്നെ ഭഗവാന് നൈവേദ്യം, അർച്ചവിഗ്രഹത്തിൽ നമ്മൾ നൈവേദ്യം അർപ്പിക്കുമ്പോ ആ ഭഗവാൻ സന്തോഷത്തോടു കൂടി അത് വന്ന് ആസ്വദിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ചിത്ത സമാധാതും നശക്നോഷീമയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇവിടെ നിന്ന് ഈ ശ്ലോകങ്ങൾ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഏറ്റവും ആദ്യം എന്താ ഭഗവാൻ നമ്മളോട് പറയുന്നത്? ധനത്തെ ജയിച്ചവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യുധിഷ്ഠിരൻ യാഗം നടത്തി അല്ലെ. അപ്പൊ ആ യാഗം നടത്തുന്ന സമയത്ത് അതിന് വേണ്ട പണം മുഴുവൻ സംഭരിച്ചു കൊണ്ടത് എല്ലാ ലോകങ്ങളിലും പോയിട്ട് അർജുനനാണ്. അപ്പൊ അർജുനനാണ് സമ്പാദിച്ചു കൊണ്ടത് യുധിഷ്ഠിരന് കൊടുത്തത്. അപ്പൊ അത്രയും ഈസിയാണ് അർജുനനെ ധനം സമ്പാദിക്കാൻ. എന്നാൽ ആ ധനത്തിന്റെ മേലെ അർജുനന് ആശയില്ല. അതുകൊണ്ടാണ് ധനത്തെ ജയിച്ചവനെ എന്ന് പറയുന്നത്, ധനഞ്ജയൻ. അപ്പൊ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ആദ്യം എന്താണ് ഭഗവാൻ പറഞ്ഞത്? എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചു നിർത്തുക എന്നാണ് ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ നീ എന്നിലുണ്ടാവും പറഞ്ഞു അല്ലെ. ഇനി അതിന് എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിക്കാൻ, നമ്മൾ ഈ ഭഗവത്ഗീത ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പേര് ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്നവരുണ്ട്? ആ ഹരേകൃഷ്ണ മന്ത്രം ചെല്ലുന്നവരാണെങ്കിൽ ആ സമയം ഭഗവാനെ കുറിച്ച് ആലോചിക്കും അല്ലെ. അല്ല സദാസമയം ഭഗവാൻ ആലോചിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വീട്ടിലുള്ള ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു, അച്ഛൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മളെ ശ്രദ്ധയുണ്ടാവുക. വീട്ടിലെ കുക്കിങ്ങിന് എന്താ നമ്മൾ പണി നോക്കണ്ടേ? അതിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ ഹരേകൃഷ്ണ മന്ത്രം ഉള്ളിൽ വരുന്നുണ്ടോ? ആ ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ? ഇല്ല അല്ലെ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്?
അപ്പൊ അങ്ങനെ എല്ലാ സമയത്തും മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ച് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അപ്പൊ സാധന ഭക്തി ചെയ്യുക. അതാണ് നമ്മൾ പറയുന്നത് ശ്രവണം, കീർത്തനം അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ നമ്മള്? വിഷ്ണു സ്മരണം, പാദസേവനം, ഓരോ രീതിയിൽ നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് വേണ്ടിയുള്ള കീർത്തനങ്ങൾ ആലപിക്കുക. അതൊക്കെ നമ്മൾ കുറേ തവണ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ ഭക്തി ഇതിനെയാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. കാരണം സാധനാ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ പൂർണ്ണമായും ഇഷ്ടത്തോടെയല്ല ചെയ്യുന്നത്. ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ ഇതെല്ലാം ചെയ്യണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യാണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മളെ ഊണിലും ഉറക്കത്തിലും ഭഗവാനെ ഓർക്കുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല അല്ലെ? അത് എത്തണമെങ്കിൽ കുറച്ചും കൂടി സമയം എടുക്കും. നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്ത് വരണം, പ്രാക്ടീസ് കൊണ്ടേ വരുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ സാധനാഭക്തി ചെയ്യണം എന്ന് പറയുകയാണ്. അഭ്യാസേഭ്യാസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമവാപ്സതി. ഭക്തിയോഗത്തിന് വേണ്ടി എന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണത്തിലെത്തും. അപ്പൊ സാധനാഭക്തി പറയുമ്പോൾ നമ്മൾ സാധാരണ എന്താ പറയുകയാണെങ്കിൽ ഒരു 4:30 സമയത്തൊക്കെ നമ്മൾ എണീക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റിട്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം. അതായത് ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലണം. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? ഭഗവാന്റെ പൂജകൾ ചെയ്യണം. അതായത് ഒരു വിളക്ക് കൊളുത്തി നമ്മൾ എന്തെങ്കിലും അർപ്പിക്കണം. അതുപോലെ തന്നെ ഭാഗവതമൊക്കെ കേൾക്കണം. അങ്ങനെ കുറെ ചിട്ടകൾ നമ്മൾ അങ്ങനെ പറയും നമ്മളോട്. അപ്പൊ ഇതൊന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. സാധന ഭക്തി ഒന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത്ര നേരത്തെ എന്നെ കൊണ്ട് എണീക്കാൻ പറ്റില്ല. എനിക്ക് നന്നായിട്ട് ഉറങ്ങണം. അതുപോലെ തന്നെ ഒരു ഏകാദശിയൊക്കെ വ്രതം എടുക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് സാധ്യമല്ല. കാരണം എനിക്ക് വിശന്നൊന്നും ഇരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും അല്ലെ? അപ്പൊ അവരോട് എന്താ പറയുന്നത്? ഭഗവാൻ ഇനി അതിന് പറ്റില്ല നിൽക്കും. എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പൊ ഒന്നുമില്ല, നിങ്ങൾ ഇസ്കോൺ ടെമ്പിൾ, നമ്മളിപ്പോ ഇസ്കോൺ ടെമ്പിളിന്റെ ഇതോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയാണ്, അതല്ല ഏതെങ്കിലും ഒരു അമ്പലങ്ങൾ, ഭഗവാന്റെ അമ്പലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിലൊക്കെ എന്തെങ്കിലും സേവ ചെയ്യാം അല്ലെ? അവിടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ക്ലീനിങ്ങിനൊക്കെ നിറയെ ആൾക്കാർ ഇപ്പൊ അമ്പലങ്ങളിൽ പോവാറുണ്ട്. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അന്നദാനം നടത്തുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ അന്നദാനത്തിന് ഒന്ന് വിളമ്പാൻ നിൽക്കാം അല്ലെ? ആർക്കെങ്കിലും ഭക്ഷണം കുറച്ചു നേരമല്ലേ വേണ്ടു. അങ്ങനെ എന്തെങ്കിലും സേവകൾ ചെയ്യാം. അതല്ല, ഇതൊന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, ബുദ്ധിമുട്ടാണ്, അതൊന്നും സാധ്യമല്ല, വീട്ടിലുള്ള മറ്റുള്ളവർ ചീത്ത പറയും, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഭഗവത്ഗീത പുസ്തകം വാങ്ങിയിട്ട് 4 പേർക്ക് വിതരണം ചെയ്യാല്ലേ? ഒരാളുടെ ലൈഫിൽ ഭഗവത്ഗീത കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭഗവാനെ കൊടുക്കുന്നതിന് തുല്യമാണ്. കാരണം ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് ഭഗവത്ഗീതയിലുള്ളത് അല്ലെ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പൊ അത് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നില്ല, കുറച്ച് പൈസക്ക് നമ്മൾക്ക് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അത് വാങ്ങാൻ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ വാങ്ങി കൊടുക്കാം. അവര് പൈസ തന്നാലും കുഴപ്പമില്ല. അങ്ങനത്തെയൊക്കെ സേവനങ്ങൾ ചെയ്യാം അല്ലെ? അപ്പൊ ഇവിടെ ആൽബർട്ട് ഫോർഡ് എന്ന് പറഞ്ഞ ഒരാളാണ് കാണിക്കുന്നത്. ഫോർഡ് കമ്പനിയുടെ ഫോർഡ് കാർ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആ കമ്പനിയുടെ ഉടമസ്ഥനാണ്. അത്രയും പണക്കാരനാണ്. അപ്പോ അദ്ദേഹം പ്രഭാതയുടെ അടുത്ത് പോകും. പ്രഭാതയുടെ ഇതിലൊക്കെ ലെക്ചറിലൊക്കെ ആകർഷനായിട്ട്. അപ്പോ പ്രഭാത പറയും, ഫോണിനോട് പറയും, നിങ്ങള് ഇപ്പൊ ഫേമസ് ആണ് ഒരുമാതിരി. കാരണം ഈ കാറിന്റെ ബലത്തിൽ നിങ്ങൾ ഈ ഭൗതിക ലോകത്തില് നിങ്ങൾ ഫേമസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തുകൂടെ? നിങ്ങൾക്ക് ഒരുപാട് പണമുണ്ടല്ലോ. ആ പണം ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ട് എത്രയോ തലമുറകൾക്ക് ശേഷവും നിങ്ങളെ ഓർക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ ചോദിക്കുകയാണ്. അപ്പോ ഈ ആൽബർട്ട് ഫോർഡ് വന്നു കഴിഞ്ഞിട്ട് പ്രഭുപാദയുടെ ഒരു ശിഷ്യനായിട്ട് മാറി ദീക്ഷ എടുക്കും. ദീക്ഷ എടുത്തിട്ട് എന്താണ്, അംബരീഷ് ദാസ് എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് മായാപൂരില് ഇപ്പോ ഒരു ഇത് വരും, പ്ലാനറ്റോറിയം. അത്രയും വലുതാണ്. അപ്പൊ ഭഗവാന്റെ ലീലകൾ മുഴുവൻ നമ്മൾക്ക് അവിടെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാവുന്ന മാതിരിയുള്ള ഒരു ബൃഹത്തായ സംരംഭമാണ് അത്. അതിൽ പകുതി മുക്കാലും പൈസ കൊടുത്തിട്ടുള്ളത് ഈ ആരാണ്? അംബരീഷ് ദാസ് ആണ്, പ്രഭുജിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്താണ് ചെയ്തത്? അവർക്ക് നാമം ചെല്ലുന്നുണ്ടായിരിക്കാം. ദീക്ഷ എടുത്തതിന് ശേഷം എന്തായാലും നാമം ചെല്ലും. അപ്പൊ എന്തായാലും പൂർണ്ണമായും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാനുള്ള സമയമില്ല. അവർ അത്രയും തിരക്കുള്ള ആളാണല്ലേ? അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്? തനിക്ക് കിട്ടുന്ന വരുമാനത്തില് ഒരു അധിക പങ്കും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ പ്ലാനറ്റോറിയത്തിൽ വന്നിട്ട് ഭഗവാന്റെ ലീലകൾ ആസ്വദിക്കുന്ന ഓരോരുത്തരില് അതിൽ എത്രയെങ്കിലും പേര് ഭഗവാനിലേക്ക് ആകർഷകരാവാം അല്ലെ? ഭക്തി സേവനങ്ങളിലേക്ക് വരാം. അത് അത്രയും വലിയ ഒരു ഭഗവാന് വേണ്ടി ചെയ്യുന്ന അത്രയും വലിയൊരു സേവനല്ലേ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താന്നാണ് ഇവിടെ പറയുന്നത്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക്
അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇവിടെ പറയുന്ന മാതിരി രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായില്ലേ, ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരായിരുന്നു. അവര് സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരാണ്. പക്ഷെ നവാബ് ഹുസൈൻ ഷാ ആയിരുന്നു അന്ന് അവിടെ ഭരിച്ചിരുന്നത്. അപ്പൊ ആ മുഗൾ ഇതാണ്. അപ്പൊ ഇവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ ഗവർണറസാക്കാണ്. കാരണം അത്രയും വിവരമാണ്, ഇവർക്ക് പാണ്ഡിത്യമുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അപ്പൊ അവരെ ഗവർണറാക്കിയതിനു ശേഷം അയാൾക്കൊന്നും രാജ്യഭരണത്തെ കുറിച്ച് ആലോചിക്കാനേ വന്നിട്ടില്ല. കാരണം അത്രയും നന്നായിട്ടാണ് അവര് ആ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിന് വേണ്ടി മുഴുകണം എന്നുള്ള ആഗ്രഹത്തിൽ വരികയാണ്. എന്നിട്ട് രൂപ ഗോസ്വാമി അവിടുന്ന് ആ ഗവർണർ പോസ്റ്റ് റിസൈൻ ചെയ്തിട്ട് എവിടേക്ക് വരും, ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോ ആ റിട്ടയർമെന്റ് സമയത്ത്, വോളണ്ടിയർ റിട്ടയർമെന്റ് എന്ന് പറയില്ലേ, ആ റിട്ടയർമെന്റ് സമയത്ത് ഒരു ബോട്ട് സ്വർണ്ണ നാണയങ്ങളാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഒരു ബോട്ട് സ്വർണ്ണ നാണയങ്ങൾ ആലോചിച്ച് നോക്കിക്കോളും. അപ്പോ എന്താണ് രൂപ ഗോസ്വാമി ചെയ്തത്? അതുകൊണ്ട് വലിയ കെട്ടിടം ഉണ്ടാക്കണമെന്നല്ല വിചാരിച്ചത്. എന്താ ചെയ്തത്? അതിന്റെ 50% വൈഷ്ണവർക്ക് വേണ്ടിയിട്ട് നീക്കി വെച്ചു അദ്ദേഹം. അതായത് ഭഗവാൻ സേവന ചെയ്യുന്ന ആൾക്കാരുടെ സേവനത്തിന് വേണ്ടിയിട്ട്, ഒരു അമ്പലം പണിയാനായിട്ട്, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 50% സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. ബാക്കിയുള്ളത് 25% അദ്ദേഹത്തിന്റെ റിലേഷൻസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തു. ഇല്ലാത്ത ആൾക്കാർക്ക്, ഭക്തി സേവനങ്ങൾക്ക് അവരെ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം കൊടുത്തു. ബാക്കിയുള്ള 25% എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനായിട്ട് വെച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ കൊണ്ട് സാധിക്കൂ? അത്രയ്ക്ക് നമ്മൾക്ക് സാധിച്ചില്ലെങ്കിലും നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ 1% ഭഗവാന് വേണ്ടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് നന്നായി ജോലി ചെയ്യാൻ പറ്റുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് 50% കൊടുക്കണം എന്നല്ല, അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ശതമാനം, ഒരു 0.05%, എന്തെങ്കിലും ഒരു 10 രൂപയാവട്ടെ, ഒരു 20 രൂപയാവട്ടെ, 1 രൂപ കോയിൻ ആവട്ടെ, ഭഗവാന് വേണ്ടി ഡെയിലി മാറ്റിവെക്കാൻ നമ്മൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അത് ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കലാണ് ആ രീതിയിൽ. അപ്പൊ ഇതാണ് പറയുന്നത്, കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള സ്വമനസാലിയുള്ള പ്രവർത്തനം. അത് നമ്മൾ ആരെയും കമ്പൽ ചെയ്തിട്ടാവരുത്, നമ്മൾക്ക് തോന്നിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ ഇവിടെ ഇസ്കോണിൽ പല സേവകളുണ്ട്. അതുപോലെ അതിൽ ഒന്നാണ് സുധാമ സേവ എന്ന് പറയുന്നത്. അപ്പൊ സുധാമ സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാസം ഒരു 500 രൂപ അവിടുത്തെ ആ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇസ്കോൺ ടെമ്പിളിൽ കൊടുത്താലുള്ള ഗുണം എന്നുണ്ടെങ്കിൽ, അവിടുത്തെ എല്ലാവരും ബ്രഹ്മചാരികളാണ്. ആ അമ്പലത്തിലുള്ള ആൾക്കാര് അവരൊന്നും പൈസ ഇല്ലാത്ത ആൾക്കാരല്ല. അത്രയും വലിയ ധനിക കുടുംബങ്ങളിൽ ജനിച്ച ആൾക്കാര് എല്ലാം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് വന്ന് താമസിക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പൊ അവര് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അത് ഉപയോഗിക്കില്ല. ഇപ്പൊ നമ്മള് കൊടുക്കുന്ന പൈസ ഒരു ഭിക്ഷക്കാരന് വേണ്ടി കൊടുത്താല് അയാൾ വന്നിട്ട് അത് കള്ളു കുടിക്കാനോ വേറെ എന്തെങ്കിലും ആണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പാപം നമ്മൾക്കാണ് വരുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ഒരു ഡൊണേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, എങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ കൊടുക്കുന്നത്, അതിൽ നമ്മൾക്ക് പാപം വരാനുള്ള ചാൻസ് ഉണ്ടോ? ഇത് നമ്മൾ 100% ഗ്യാരണ്ടിയാണ് അല്ലെ. അതിന് ഭക്തിയുത സേവനങ്ങൾക്ക് മാത്രം വേണ്ടി ഡെഡിക്കേറ്റഡ് ചെയ്ത ബ്രഹ്മചാരികളാണ് അവര്. അവർ വേറെ ഒന്നിനു വേണ്ടിയിട്ട് അത് ഉപയോഗിക്കില്ല. കാരണം അവർക്കൊരു വ്യക്തി ജീവിതം ഇല്ല. സത്യം പറഞ്ഞാല് അവരൊരു ആത്മീയ ജീവിതം മാത്രമാണ് നയിക്കുന്നത് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ടാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലത്തിലല്ലേ അവരുള്ളത്. വേറെ അവർക്ക് വേണ്ടി ഒരു പൈസ അവർ സമ്പാദിക്കുന്നില്ല. അവർക്ക് വേണ്ടി ഏത് സുഖ സൗകര്യങ്ങളും അവർ ഉപയോഗിക്കുന്നില്ല. കാരണം അവർ കാവ്യ വസ്ത്രമാണ് ധരിക്കുന്നുള്ളൂ. ഒരു വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടോ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ചെലവാക്കുന്നില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അതൈതാപ്യശക്തോസി കർത്തും അദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസിദ്ധനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇനി അതിന് സാധിക്കണില്ല നിൽക്കും. ഇനി പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല, എന്റെ പൈസ ഒന്നും ഇല്ല, എനിക്ക് ജോലിയൊന്നും മര്യാദക്കല്ല, എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട് വീട്ടില് എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക? എല്ലാ കർമ്മഫലങ്ങളെയും വിട്ടുകളയുക. അതായത് എനിക്ക് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു ഫലം ഇച്ഛിക്കാണ്ടിരിക്കുക, അത്രയെങ്കിലും ചെയ്യുക. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യേണ്ട, അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് എനിക്ക് അതിന്റെ റിസൾട്ട് എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിലെങ്കിലും നമ്മൾ അതിനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗം ത്യാഗാചാന്തി അനന്തരം. അപ്പൊ നിനക്ക്
ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതും സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർജിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് വേദപുസ്തകങ്ങൾ പഠിക്കുക. ഇപ്പൊ പറഞ്ഞില്ലേ വ്യക്തിഗത ശൂന്യ ബ്രഹ്മം എന്ന് പറഞ്ഞല്ലോ, അതുപോലെ ജ്ഞാനമൊക്കെ ആർജിച്ച് എന്നിട്ട് ധ്യാനം ചെയ്യാൻ തുടങ്ങുക, ഭഗവാനെ കുറിച്ച് ധ്യാനം ചെയ്യാൻ തുടങ്ങുക. പക്ഷെ ഇത് അതീവ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ അതിനേക്കാൾ എന്താണ് കർമ്മഫലങ്ങൾ ത്യജിക്കുന്നതും കൂടി അതിനും ഭേദമാണ് എന്നാണ് പറയുന്നത്. കാരണം നമ്മളൊന്നും ആഗ്രഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സമാധാനം കിട്ടും. നമ്മൾക്ക് ഒന്നും ആഗ്രഹിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ വരുമ്പോഴല്ലേ മനസ്സിൽ അസ്വസ്ഥത വരുന്നത്. ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാലോ. അതാണ് പറയുന്നത് മനഃശാന്തി ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ പല ആൾക്കാരെയാണ് കാണുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, ആ സ്ത്രീ പഴം കൊടുത്ത അമ്മ എന്താ ചെയ്തത്? ആ പഴങ്ങൾ മുഴുവൻ ഭഗവാന് കൊടുത്തിട്ട് സമാധാനമായിട്ട് തിരിച്ചു പോയി അല്ലേ? അവരെന്തെങ്കിലും തിരിച്ച് ആഗ്രഹിച്ചിരുന്നോ? ഇല്ല. അവർക്ക് ഭഗവാൻ കൊടുത്തു, അത് വേറെ കാര്യം. പക്ഷെ അവർക്ക് മനഃശാന്തി ഉണ്ടായിരുന്നു. ആ ഭഗവാനെ കണ്ട സന്തോഷത്തിൽ മുഴുകിയിട്ടാണ് അവർ പോയിരുന്നത് അല്ലെ? ഇങ്ങനത്തെ പല ഇതാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹരിദാസ് ഠാക്കൂറിനെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 3 ലക്ഷം ആ നാമം ജപിക്കുന്നത് വരയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നില്ല. എന്നിട്ട് പോലും അവർക്ക് മനഃശാന്തി ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവജ നിർമ്മമോ നിരഹങ്കാരക സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാദൃഢ നിശ്ചയക മയ്യർപ്പിതമനോ ബുദ്ധിക്ക് യോമത്ഭക്ത സമയപ്രിയക. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഇവിടെ സുധാമാവിനെയാണ് കാണിക്കുന്നത്. മാത്സര്യം കൂടാതെ എല്ലാവരോടും നമ്മൾക്ക് സ്നേഹം വരണം. അപ്പൊ സുധാമാവ് എങ്ങനെയായിരുന്നു? സുധാമാക്ക് വന്നു കഴിഞ്ഞിട്ട് ദാരിദ്ര്യമായിരുന്നു, ഒരുപാട് കുട്ടികളുണ്ട്, കുട്ടികൾക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭാര്യയാണ് നിർബന്ധിക്കുന്നത്, എന്താണ് ഭഗവാനെ പോയി കാണൂ, അദ്ദേഹം അത്രയും വലിയ പൊസിഷനിലല്ലേ ഇരിക്കുന്നത്, എന്തെങ്കിലും സഹായം തരും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ്. പക്ഷെ അവിടെ പോയിട്ട് പോലും സുധാമ എന്തെങ്കിലും ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. ഇവൻ താൻ കൊണ്ടുവന്ന അവില് പോലും ഭഗവാൻ ഇങ്ങനെയാണ് കൊടുക്കുക എന്ന് ശങ്കിച്ചിട്ടാണ് ഇരുന്നിരുന്നത് അല്ലെ? ഇത്രയും വലിയ മഹാനായിട്ടുള്ള ഭഗവാൻ ഞാൻ എങ്ങനെയാണ് എന്റെ ഈ തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ള ലെവലിൽ അത്രയും എളിമയോടുള്ള മനസ്സോട് കൂടിയിട്ടാണ് സുധാമ ഉണ്ടായിരുന്നത്. സുധാമ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല, ഭഗവാനെ കാണണം, ആനന്ദമടയണം, ആ സൗന്ദര്യം ആസ്വദിക്കണം, അദ്ദേഹത്തിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞിട്ട് സന്തോഷിക്കണം എന്നുള്ളതൊക്കെയായിരുന്നു സുധാമയുടെ ആഗ്രഹം അല്ലേ? അതും അവിടെ ഒന്നും ചോദിച്ചില്ല. എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്തു? അത്രയും വലിയ എന്താണ് എല്ലാ ഭൗതിക കാര്യങ്ങളും ചെയ്തു കൊടുത്തു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് നമ്മൾ ആവേണ്ടത് എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, രുക്മിണി ദേവിയാണ് പാദങ്ങൾ കഴുകുന്നത്. ആലോചിച്ച് നോക്കൂ, എന്താണ് ആ ഭാഗ്യം! എന്തുകൊണ്ടാണ്? ആ ആഗ്രഹങ്ങളിൽ അവരുടെ ഉള്ളിലൊക്കെ വിരക്തിയാണുള്ളത്. ഒന്നിനോടും ആഗ്രഹമില്ല, ഭഗവാനെ കാണണം, ആനന്ദിക്കണം എന്നുള്ളതാണ് ഉള്ളത്. അപ്പൊ മാത്സര്യം കൂടാതെ സർവ്വ ജീവിതസത്തകൾക്കും സുഹൃത്തായിട്ട്, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളില് എല്ലാം സമനിലയായിട്ടുള്ള ആൾക്കാര് എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇത് പ്രിയാഷ്ടകം എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ശ്ലോകങ്ങളാണ്. എല്ലാത്തിലും ഭഗവാൻ ഇവര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്നാണ് ഈ ശ്ലോകങ്ങളൊക്കെ അവസാനിക്കുന്നുണ്ടാവുക കേട്ടോ. യസ്മാനോദിജതേ ലോകോ ലോകാനോദിജതേ ചയഃ കർഷമർഷാഭയോദ്യോഗർ മുക്തോയാസമേ പ്രിയക. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്ത് ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും നമുക്കൊരു വിഷമം തോന്നരുത്. ഇതും കഴിഞ്ഞു പോകും. എന്തോ ഞാൻ ചെയ്ത തെറ്റുകൾ കൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ള ലെവലിൽ അതിനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ വേറൊരാളാലും അങ്ങനത്തെ ആൾക്കാർക്ക് മറ്റുള്ളവരിൽ വെച്ചിട്ട് അസ്വസ്ഥത വരില്ല. കാരണം ഇപ്പൊ ഒരാൾ എന്നെ അടിക്കുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് ആരെയോ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാൾ എന്നെ അടിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അടിക്കുന്ന ആളോട് നമുക്ക് ദേഷ്യം വരും ഇല്ല അല്ലെ? ഇപ്പം ഗാന്ധിജി കാണിച്ചു കൊടുത്തു അല്ലെ, ഒരു കവിള് കാണിക്കും മറ്റേ കവിള് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ? അതുപോലെ അപ്പൊ അസ്വസ്ഥനായി തീരാത്തത്, അതുപോലെ സുഖദുഃഖങ്ങളെയും ഭയോത്കണ്ഠകളെയും എല്ലാം, അപ്പൊ അവർക്ക് ഭയം ഉത്കണ്ഠയും ഉണ്ടാവില്ല. കാരണം അവര് മനസ്സിലാക്കിയിട്ടുണ്ട് എന്തെന്ന്, ഈ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആത്മാവ് മരിക്കുന്നില്ല, ഇനി അടുത്തൊരു ശരീരം സ്വീകരിക്കും. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ആ ശരീരം കിട്ടുന്നത്. അപ്പൊ അത് ഏത് ശരീരമായാലും കുഴപ്പമില്ല എന്നുള്ളത് അവർക്കുണ്ടാവും. അപ്പൊ ഇവിടെ ചിത്രകേതു രാജാവിന്റെ പിക്ചറാണ് ഇവിടെ, ആ കഥയാണ് ഇവിടെ കാണിക്കുന്നത്. ചിത്രകേതു മഹാരാജാവിന്റെ കഥ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ? കുട്ടി മരിച്ചിട്ട് ആ കുട്ടി ചോദിക്കുന്നത്, അതെ വീണ്ടും ജീവിച്ചു കഴിഞ്ഞിട്ട് പോകുന്ന കഥ. അപ്പൊ അതില്
ആ കുട്ടിയൊക്കെ മരിച്ചതിന് ശേഷം ആ കുട്ടി പോവുമല്ലോ അവിടുന്ന്. അപ്പൊ ആ പോയി കഴിയുമ്പോൾ ചിത്രകേതു മഹാരാജാവിനോട് നാരദര് പറയും, അങ്കിരസും മഹർഷിയും നാരദനും കൂടിയിട്ടാണല്ലോ വരുന്നത്. അപ്പൊ നാരദർ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ, ഓക്കെ ചിത്രകേതു, ഭഗവാനെ ഒരു 7 ദിവസം പൂർണ്ണമായി മനസ്സർപ്പിച്ച് ഭഗവാനെ ധ്യാനിക്കൂ എന്നും പറഞ്ഞിട്ട് പോവും. എന്നിട്ട് അതുപോലെ തന്നെ ചിത്രകേതു ഒരു തപസ് രൂപത്തില് ഭഗവാനെ ധ്യാനിക്കുകയാണ്. അപ്പൊ എന്നിട്ട് ഭഗവാൻ പ്രസാദിച്ചിട്ട് പറയും എല്ലാ ജ്ഞാനങ്ങളും ഉണ്ടാവട്ടെ എന്നുള്ള അനുഗ്രഹം കൊടുക്കും. അങ്ങനെ ആ ചിത്രകേതു മഹാരാജാവിന് എവിടെ വേണമെങ്കിലും പോവാം, ആരോട് വേണമെങ്കിൽ ജ്ഞാനോപദേശിച്ച ആ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിമാനത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈലാസത്തിന്റെ അവിടെ എത്തുമ്പോഴാണ് ശിവദേവൻ വന്നിട്ട് പാർവതി ദേവിയെ മടിയിലിരുത്തിക്കൊണ്ട് ജ്ഞാനോപദേശം നടത്തുകയാണ് ചുറ്റുമുള്ള മുനിമാർക്കൊക്കെ. അപ്പൊ ഇത് കാണുമ്പോൾ ചിത്രകേതുവിന് ചിരി വരികയാണ്. അപ്പൊ ഏതെങ്കിലും പാപം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവും ചിത്രകേതു, അതിന് ഫലം അനുഭവിക്കണല്ലോ. അപ്പൊ എന്നിട്ട് പറയാണ്, ഇപ്പോ ഒരു എന്താണ് ഭൗതികതയിൽ ഒഴുകിയിരിക്കുന്ന ആൾക്കാർ പോലും എന്താണ് ഒരു സ്ത്രീയുമായിട്ട് രമിക്കുന്നത് ഏകാന്തതയിലാണ് ചെയ്യുള്ളൂ, ആരും കാണാത്ത സ്ഥലത്ത് ചെയ്യുള്ളൂ. ദാ ഇവിടെ കണ്ടില്ലേ, ഏറ്റവും മുനിവര്യനായ അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ശിവദേവൻ എന്താണ് ചെയ്യുന്നത്, ഭാര്യയെ മടിയിലിരുത്തിയിട്ട്, സ്ത്രീരത്നത്തെ മടിയിലിരുത്തിക്കൊണ്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ നാണല്ലേ ഇങ്ങനെ ഇരിക്കാനായിട്ട്, എന്നിട്ടും എന്താ ചെയ്യുന്നത്, ജ്ഞാനോപദേശം ചെയ്യുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ ശിവദേവൻ ചിരിക്കും, ഒന്നും പറയില്ല. പക്ഷെ പാർവതി ദേവിക്ക് ദേഷ്യം വരും. പറയും ഈ ബ്രഹ്മാവും ഇന്ദ്രനും പോലും തലകുനിച്ച് നിൽക്കുന്ന അങ്ങയുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയാനായിട്ട് അയാൾക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറയാണ്, അസുരനായിട്ട് ജനിക്കും എന്നുള്ള ഒരു ശാപം കൊടുക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ നല്ല ടെൻഷൻ വരണമല്ലോ ചിത്രകേതു മഹാരാജാവിന്. പക്ഷെ ഒരു ടെൻഷനും അതിൽ ചിരിക്കും. ചിരിച്ചിട്ട് പറയും, ശരിയാണ്, ഞാൻ എന്തുകൊണ്ടും അറിവില്ലായ്മ കൊണ്ട് ഞാൻ പറഞ്ഞു പോയി, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അവര് കാലില് വീണ് നമസ്കരിച്ചിട്ട് പോവുകയാണ് ചിത്രകേതു. അപ്പൊ പാർവതി ദേവിക്ക് ഭയങ്കര അതിശയവും. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്താണ്, അവരിങ്ങനെ കരയാൻ തുടങ്ങും, ദൈവമേ എന്നെ രക്ഷിക്കണേ, അങ്ങനത്തെ ഒരു ഇത് എനിക്ക് തരരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുമ്പോഴേ ഇത് അതൊന്നും ഉണ്ടായില്ല, ചിരിച്ചിട്ട് സന്തോഷത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ശിവദേവൻ പറയുന്നത്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെല്ലാം അങ്ങനെയാണ്. അവര് എന്താണ് സുഖത്തിലും ദുഃഖത്തിലും ഒന്നും അവർക്കിതില്ല. അവർ ഭഗവാന്റെ ഇച്ഛ എന്താണോ അതാണ് നടക്കുന്നത് എന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് അവര് നല്ലത് നടന്നാലും ചീത്ത നടന്നാലും പറയാതെ ഒരു തെറ്റ് പറ്റിപ്പോയി, അതും അവരെന്താണ് ഭഗവാന്റെ ഇച്ഛയായിട്ടാണ് അതിനെ കാണുക. അതാണ് വൃത്രാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനായിട്ടാണ് അടുത്ത ജന്മത്തിൽ ജനിക്കുന്നത്. ഇന്ദ്രനായിട്ട് ഒരു യുദ്ധമൊക്കെ വരുന്നുണ്ട് കേട്ടോ, അത്രയും ഡീപ്പായിട്ട് പോകുന്നില്ല. അപ്പൊ എന്താണ്, ശിശാഷ്ടകത്തിലെ അവസാനത്തെ ഒരു ശ്ലോകം ഉണ്ട്, ആശ്ലിഷ്യമാം പാദരതാം പിനഷ്ടുമാം അതർച്ചനാൻ മർമ്മഗതാം കരോതുവാ യഥാ തഥാ വിദധാതുലംബടോ മത്പ്രാണനാദസ്തു സയേവനാപരക. അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം അതിമനോഹരമായിട്ടുള്ള ഒരു ഇതാണ്. ശിശാഷ്ടകം എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു ഭഗവാനോട്, അതായത് ഭഗവാനായി വന്ന ചൈതന്യ മഹാപ്രഭു, അതായത് ഭക്തരൂപത്തിൽ ഇരിക്കുന്നതിനാൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എങ്ങനെ ഒരു ഭക്തൻ ഉണ്ടാവണം നമ്മൾക്ക് കാണിച്ചു തരാണ് ശിശാഷ്ടകത്തിൽ കൂടി. അപ്പൊ അതിലെന്താ പറയുന്നത്, ഭഗവാനെ നീ എന്നെ എവിടെ വേണമെങ്കിൽ എന്നെ വെച്ചോളൂ, നീ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് മുക്തി തന്ന് സ്വർഗലോകത്തിൽ വേണമെങ്കിൽ ഇരുത്താം, അദ്ദേഹത്തിന് അങ്ങയുടെ ധാമത്തിൽ വേണമെങ്കിൽ ഇരുത്താം, അതല്ല എന്നെ തള്ളിവിട്ട് ചവിട്ടി താഴ്ത്തി പാതാളത്തിൽ വേണമെങ്കിൽ കൊണ്ടുവന്നിടാം, എനിക്ക് ഏതായാലും ശരിയാണ്. ഒന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം, എപ്പോഴും അങ്ങയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം, അങ്ങയുടെ ഓർമ്മ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ശുദ്ധഭക്തന്റെ ഇതെന്ന് പറയുന്നത് ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന എന്നാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭു ആ ശിശാഷ്ടകത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു ശുദ്ധഭക്തൻ എപ്പോഴും അങ്ങനെയായിരിക്കും. ചിത്രകേതു അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് അസുരനാവും എന്ന് പറഞ്ഞിട്ട് വല്ല സങ്കടവും വന്നോ, ഇല്ല അല്ലെ. അനപേക്ഷാശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതക സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമയപ്രിയക. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താണ്, ഈ ഭൗതിക കാര്യങ്ങൾ ഒന്നും താല്പര്യമില്ലാണ്ട് എന്താവണം, എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് അവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. അതുകൊണ്ടാണ് വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തത് അല്ലെ. അങ്ങനത്തെ ആൾക്കാർ എന്തിനു വേണ്ടിയിട്ടാണ് സമയം ചെലവഴിക്കുക, ഭാഗവതം പഠിക്കണം, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കണം, അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ പഠിച്ച് ഭഗവാനെ കുറിച്ച് അറിയണം. അതുകൊണ്ട് അവർ നിപുണനായിരിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വന്നാൽ തന്നെ നിപുണനായിരിക്കും. നാരദന് പുസ്തകങ്ങളൊന്നും പഠിക്കാണ്ട് തന്നെ ഫുൾ വേദജ്ഞാനം കൊടുത്തൂലേ ഭഗവാൻ, 5 വയസ്സുള്ള കുട്ടിയല്ലേ ആയിരുന്നത്. അപ്പൊ ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും, അപ്പൊ അവർക്കൊന്നും എന്താണ് ഉത്കണ്ഠ വ്യതയുണ്ടാവില്ല, കാരണം എപ്പോഴും ഭഗവാനാണ് കൂടെയുള്ളത്. അപ്പൊ എന്തിനാണ് എല്ലാം സൃഷ്ടിച്ച ആ ഭഗവാനാണ് എവിടേക്കായാലും കൊണ്ടുപോകുന്നത്, എവിടെയായാലും ഭഗവാനാണുള്ളത്. നമ്മുടെ നരകത്തിലായാലും എന്താണ് സ്വർഗത്തിലായാലും നമ്മുടെ കൂടെയുള്ളത് ആരാണ്, ഭഗവാനാണെങ്കിൽ നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ടോ, ഇല്ല അല്ലെ.
ആ ധൈര്യമാണ് എന്റെ മനസ്സിൽ എപ്പോഴും ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാൻ എന്ത് സങ്കടത്തിലും എന്നെ രക്ഷിക്കും എന്നുള്ള ആ വിശ്വാസമാണത്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ പ്രഭാതയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലെ. സ്വന്തം ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ച ആളായിരുന്നു പ്രഭാത. യോന ഗൃഷ്യതി ന ദ്വേഷി ന ശോചതി ന കാക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യ സമേ പ്രിയക. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പൊ ഇവിടെ ആരെയാണ് കാണിക്കുന്നത്? പ്രഹ്ലാദ മഹാരാജാവിനെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഹിരണ്യകശിപു കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എന്താ ചെയ്യുന്നത്? എന്താണ് ശൂലം കൊണ്ട് കുത്തിക്കൊല്ലാൻ, കുന്തം കൊണ്ട് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു, ആനയെ കൊണ്ട് ചവിട്ടിക്കൊല്ലാൻ ശ്രമിച്ചു, മലമുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞു, അതുപോലെ അഗ്നിയിൽ ഇരുത്തിയില്ലേ പെങ്ങളുടെ ഹോളിയുടെ മടിയില്. അതിൽ നിന്നൊക്കെ ഭഗവാൻ രക്ഷപ്പെട്ടു വന്നു. ഇതിൽ നിന്നൊന്നും മനസ്സിലാക്കണം, ഹോളികയ്ക്ക് അനുഗ്രഹം കിട്ടിയിരുന്നു. എന്താണ് ആ തീയെ ഏൽക്കില്ല എന്നുള്ളത്. പക്ഷെ ശുദ്ധഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ മടിയിൽ വെച്ചുകൊണ്ടിരുന്നപ്പോ ആർക്കാണ് പൊള്ളിയത്? ഹോളികയ്ക്കാണ്. അപ്പൊ മറ്റ് ദേവതമാരിൽ നിന്ന് നമ്മൾ കിട്ടുന്ന ഏത് വരങ്ങളും ഭഗവാന്റെ മുമ്പിൽ ഒന്നുമല്ല. ഭഗവാന്റെ ഭക്തനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാല് അവർക്ക് എന്ത് ഫലം ഉണ്ടായിട്ടും കാര്യമില്ല. ഇപ്പൊ ശിവദേവന്റെ അടുത്താണ് അല്ലെ ഭസ്മാസുരൻ പറഞ്ഞത്, കൈ ചൂണ്ടിയിട്ട് അവരും ഞാൻ നിന്നിൽ എന്നെ പ്രയോഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വന്നത് അല്ലെ, വരം വാങ്ങിയിട്ട്. അപ്പൊ എന്താ ഭഗവാൻ ചെയ്ത്? മോഹിനി രൂപത്തിൽ വന്നിട്ട് എന്ത് ചെയ്തു? ആ ഭസ്മാസുരനെ തന്നെ ഭസ്മമാക്കി അല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ശുദ്ധ ഭക്തനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഭഗവാൻ സഹിക്കില്ല. അപ്പൊ ഭഗവാൻ അപ്പൊ രക്ഷിക്കാനായിട്ട് വരും എന്നുള്ളതാണ്. അപ്പൊ അപ്പൊ എന്തിലും സന്തോഷമോ ദേഷ്യമോ ഒന്നും ഇല്ലാത്ത മാതിരിയില് സമഭാവനയോട് കൂടിയിട്ട് എല്ലാം കാണുന്ന ഭക്തനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സമശത്രൗച്ച മിത്രേച്ച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തു ധിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സമശത്രു. അപ്പൊ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ. അതായത് ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരു ശുദ്ധഭക്തന്, ഒരു ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ശത്രുക്കളില്ല. മറ്റുള്ളവർക്ക് ഇയാൾ ശത്രുവായി തോന്നാം, പക്ഷെ അയാളെ സംബന്ധിച്ച് എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ. അതുകൊണ്ട് എല്ലാവരും തുല്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെയാണ്. അതുപോലെ അപമാനങ്ങളും മാനങ്ങളും ഒന്നുമില്ല. അപ്പൊ ഇവിടെ അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് കാണിക്കുന്നത്. അവർക്ക് ആദരവും അനാദരവും, ഒരാൾ വന്നിട്ട് പുച്ഛിച്ചാലും അവരതിനെ വിലവെക്കില്ല. കാരണം ഭഗവാനും മാത്രമായിട്ടാണ്, ഭഗവാൻ എന്താണ് എന്നെ പറ്റി വിചാരിക്കുന്നത് മാത്രമാണ് അവർ നോക്കുന്നത്. ഞാനും ഭഗവാനായിട്ടുള്ള കണക്ഷൻ എന്താണ്? മറ്റുള്ളവരൊന്നും അവർക്ക് ബന്ധപ്പെട്ട ആൾക്കാരേ അല്ല. അപ്പൊ അവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അടിച്ചാലും കുഴപ്പമില്ല, കൊന്നാലും കുഴപ്പമില്ല. നമ്മള് ഹരിദാസ് ഠാക്കൂറിനെ പറഞ്ഞ പോലെ 22 മാർക്കറ്റ് പ്ലേസിൽ അടിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല അവർക്ക്. അപ്പൊ ഇവിടെ എന്താണ്? അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് പറയുന്നത്. അംബരീഷ് മഹാരാജാവ് എന്ന് പറയുന്നത് ഒരു വലിയ ഭക്തനായിട്ടുള്ള മഹാരാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ അവയവങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചതായിരുന്നു. കാരണം വാക്കുകൾ കൊണ്ട് വായിൽ വരുന്നതെല്ലാം ഭഗവാന്റെ കീർത്തനങ്ങൾ പറയണം. അതുപോലെ കൈകൾ കൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അതുപോലെ കാലുകൾ എന്ന് പറയുന്നത് അമ്പലങ്ങളിൽ സന്ദർശിച്ച് ഭഗവാന്റെ ഭംഗി കണ്ട് നിർവൃതി അടയണം. അങ്ങനെ എല്ലാം ഓരോ ചെവി കൊണ്ട് കീർത്തനങ്ങൾ കേൾക്കണം. കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കണം എന്നുള്ളതാണ്. കണ്ണുകൾ കൊണ്ട് ഭഗവാന്റെ ആ ഭംഗി ആസ്വദിക്കണം. അങ്ങനെ ഓരോ അവയവങ്ങൾ കൊണ്ടും ഭഗവാനെ മാത്രം ആലോചിച്ചിരുന്ന ഒരാളാണ് അംബരീഷ് മഹാരാജാവ്. അത്രയും ഭക്തനാണ്. ഒരു നിമിഷം പോലും ഭഗവാൻ അല്ലാണ്ട് മറ്റാരും മനസ്സിലില്ല അംബരീഷ് മഹാരാജാവിന്റെ. അപ്പൊ അംബരീഷ് മഹാരാജാവ് ഒരു ദിവസം ദ്വാദശി വ്രതം നടത്തുകയാണ്. ആ വ്രതത്തിന്റെ അവസാനത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു തുളസിയില ഇട്ടിട്ട് വെള്ളം കുടിച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുക എന്നുള്ള മാതിരിയാണ് അത് അവസാനിപ്പിക്കേണ്ടത്. കാരണം നിർജ്ജലായിട്ടാണ് ആ വ്രതം എടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ദുർവാസമുനി ആ അവസാന സമയത്ത് ദുർവാസമുനി വന്നിട്ട് പറയാണ് നമ്മൾക്ക് ഒരുമിച്ച് വ്രതം അവസാനിപ്പിക്കാന്ന്. ശരി ഇരിക്കൂ മുനി വരിക പറഞ്ഞിട്ട് അദ്ദേഹം ഇരുത്താണ്. അപ്പൊ പറയും ഇല്ല, എനിക്ക് പോയി കുളിച്ചിട്ട് വരാം, ഞാൻ പോയി പുഴയിൽ പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ദുർവാസമുനി പോകും. പക്ഷെ ആ സമയം കഴിയാറായി. ആ അവസാനത്തെ ഒരു നിമിഷമേ ഉള്ളൂ ഇനി, അല്ലാതെ എനിക്ക് വ്രതം മുടങ്ങിയ മാതിരിയാണ്. അപ്പൊ അത് ശുദ്ധഭക്തനല്ലേ, ഒരിക്കലും വ്രതം മുടങ്ങാനായിട്ട് ഇതാവില്ല അല്ലെ. അപ്പൊ അവിടെയുള്ള അവിടെ ഉള്ള മുനിമാരോട് ചോദിക്കും, അദ്ദേഹത്തിന്റെ ആ ഉപദേഷ്ടാക്കളോട് ചോദിക്കും എന്താണ് ഞാനിപ്പോ ചെയ്യേണ്ടത്. ചോദിക്കുമ്പോ പറയും ഓക്കെ എന്തായാലും മഹാരാജാവ് ഒന്ന് ചെയ്യൂ, ഒരു തുള്ളി വെള്ളം മാത്രം, തുളസി തീർത്ഥം മാത്രം കുടിച്ച് ആ വ്രതം അവസാനിപ്പിക്കും, ഭക്ഷണം കഴിക്കേണ്ട, അത് ദുർവാസ മുനി വന്നിട്ട് കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ അദ്ദേഹം അത് ചെയ്യാണ്. ആ തുള്ളി വെള്ളം വായിലെത്തുന്നതോടെ എന്തുണ്ടായി? അപ്പോഴേക്കും ദുർവാസ മുനി വരികയാണ്. അപ്പൊ പറയും ഇനിയും ഒരു നിമിഷം ബാക്കിയില്ലേ,
എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ വരാതെ വ്രതം അവസാനിപ്പിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് കൃത്തിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാക്ഷസ രൂപത്തെ സൃഷ്ടിച്ച് അംബരീഷ മഹാരാജനെ കൊല്ലാനായിട്ട് വിടുകയാണ് ദേഷ്യം വന്നിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ധ്യാനങ്ങൾ കൊണ്ടും ജ്ഞാനയോഗങ്ങൾ കൊണ്ടും നമ്മള് അത്രയും ഉന്നത രീതിയിൽ എത്തിയുള്ള ആൾക്കാരുടെ ഉള്ളിലത്തെ പൂർണ്ണമായിട്ടുള്ള എന്താണ് ദേഷ്യം വിദ്വേഷം എന്നുള്ളതൊന്നും മാറുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഇതോടുകൂടി നമ്മൾ കാണിക്കുന്നത് കണ്ടല്ലേ. വിശ്വാമിത്രൻ മേരകയിൽ ആകർഷനായി, ദുർവാസാവിന്റെ ദേഷ്യം, ഇതൊക്കെ നമ്മൾ കാണാം. പക്ഷേ ഭക്തിയുത സേവനങ്ങളിൽ കൂടി വരുന്ന ആൾക്കാർക്ക് വിരക്തി തനിയെ വരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു ഇത് വരില്ല. അപ്പൊ അംബരീഷ് മഹാരാജാവ് അതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ അംബരീഷ് മഹാരാജാവ് പക്ഷെ എന്തുണ്ടാവും, അപ്പൊ ഭഗവാന്റെ സുദർശന ചക്രം വന്നു കഴിഞ്ഞിട്ട് ആ അസുരനെ നശിപ്പിച്ച് എന്താണ് ദുർവാസാവിനെ പിന്തുടരും. ആര് കാരണം കൊണ്ടാണ് കൃത്തിക വന്നത്? ദുർവാസാവ് കാരണം കൊണ്ടാണ്. ഭക്തനോടാണ് കളിച്ചേക്കണത് അല്ലെ. അപ്പൊ ദുർവാസാവ് ഓടി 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 3 ലോകങ്ങൾ ഓടാൻ തുടങ്ങും. അവിടെ രക്ഷയില്ലാണ്ട് അവസാനം ഭഗവാന്റെ ശരണാരങ്ങളിൽ വന്നിട്ട് നമസ്കരിച്ചിട്ട് പറയും എന്നെ രക്ഷിക്കണം. അപ്പൊ ഭഗവാൻ പറയും എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം എന്റെ ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് എന്നെക്കാൾ മേലെയാണ്, അവരുടെ ഹൃദയത്തിലാണ് ഞാനുള്ളത്. അപ്പൊ അവരോട് അംബരീഷ് മഹാരാജാവ് നിങ്ങളോട് ക്ഷമിച്ചു കഴിഞ്ഞാൽ സുദർശന ചക്രം പിൻവാങ്ങും എന്ന് പറയുകയാണ്. എന്നിട്ട് വന്നിട്ട് അംബരീഷ് മഹാരാജന്റെ അടുത്ത് വന്ന് ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പോലും അംബരീഷ് മഹാരാജാവ് എന്താ പറയുന്നത്, 1 കൊല്ലം എടുത്തുണ്ട് ആ ഒരു കാലയളവ്. അപ്പൊ പറയും അതുവരെ അംബരീഷ് മഹാരാജാവ് ഒന്നും കഴിച്ചിട്ടില്ല, ദുർവാസാമുനിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പറയുന്നത് എത്ര നാളായി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാണ്ട് വിശന്നില്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലേ, എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാണ്, വേഗം വരൂ, കൈയും കാലും മുഖം കഴുകി ശുദ്ധമായിട്ട് വരൂ, നമ്മൾക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ് അംബരീഷ് മഹാരാജാവ്. അപ്പൊ ആ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധദാനമത് പരമ ഭക്താസ്തേ അതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞൂല്ലേ ഇതിനു മുമ്പ്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ നടത്തുകയാണെങ്കിൽ അതെല്ലാം എന്താണ്, ക്രെഡിറ്റ് ആണ് നമ്മൾക്ക്, അടുത്ത ജന്മത്തിലും അത് നമ്മളുടെ കൂടെ വരും, അത് നാശരഹിതമാണ്. അപ്പൊ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആ ലക്ഷ്യത്തോട് കൂടിയിട്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന ആൾക്കാര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതിനു മുമ്പ് എല്ലാം പറഞ്ഞത് എന്താണ്? പ്രിയപ്പെട്ടവരാണെന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ്? ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്ത് ചെയ്യണം? പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനേ ശരണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പൂർണ്ണമായും ഇനിയെങ്കിലും ഭക്തിയുത സേവനങ്ങൾ തുടങ്ങുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. നമ്മുടെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ ആവട്ടെ. തുടങ്ങാത്ത ആൾക്കാര്, തുടങ്ങിയ ആൾക്കാർ തുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.